ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकः कदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरोन् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च। हे कृष्ण करुणा सिंधो दीनबंधो जगत्पते गोपेश गोपिका कांत राधा कांत नमस्तुते। तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादि पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण। इന്ന് അധ്യായം 3 കർമ്മയോഗമാണ്. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ ഏതെല്ലാം യോഗങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തന്നു? ആരാണ് പറയുക? കഴിഞ്ഞ അധ്യായത്തിൽ, രണ്ടാമത്തെ അധ്യായത്തിൽ ഏതെല്ലാം യോഗങ്ങളെ ഭഗവാൻ പഠിപ്പിച്ചു തന്നു? ഹരേ കൃഷ്ണ. ആരാണ് ഉത്തരം പറയുക? ക്ലാസ് ശരിക്കും കേട്ടവർക്ക് മനസ്സിലാകും. പറയൂ അശ്വതി മാതാജി. ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം. വെരി ഗുഡ്. ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം. ജ്ഞാനയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത്? ജ്ഞാനയോഗത്തിൽ ഭഗവാൻ എന്തിനെ കുറിച്ചാണ് വിശദീകരിച്ചു തന്നത്? ജ്ഞാനയോഗത്തിൽ ദേഹിയെയും ദേഹത്തിനെയും പറ്റി. ശരി, നന്നായി. ദേഹിയെയും ദേഹത്തിനെയും ജീവാത്മാവിനെയും ശരീരത്തിനെയും കുറിച്ചുള്ള വ്യത്യാസങ്ങൾ, ജീവാത്മാവും ശരീരവും എന്തൊക്കെയാണ്, അവയ്ക്ക് തമ്മിലുള്ള വ്യത്യാസങ്ങൾ, അവയെക്കുറിച്ച് വിശദമായിട്ട് ഭഗവാൻ വിശദീകരിച്ചു തന്നു. അപ്പോൾ ഇന്നു മുതൽ കർമ്മയോഗം ആരംഭിക്കുകയാണ്. കർമ്മയോഗത്തെ കുറിച്ചും ഭഗവാൻ ഇന്നലെ വിശദീകരിക്കുകയുണ്ടായി. കർമ്മയോഗം 3 വിധത്തിൽ ചെയ്യാവുന്നതെല്ലാം ഭഗവാൻ പറയുകയുണ്ടായി. എന്താണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? കർമ്മയോഗം എങ്ങനെ ചെയ്യാം? ആദ്യമായിട്ട് ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ അർജുനനോട് യുദ്ധത്തിൽ നീ ജയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പുണ്യലോകങ്ങളിലേക്ക്, സ്വർഗലോകത്തിലേക്ക് പോകുവാൻ സാധിക്കും. അഥവാ മരണപ്പെടുകയാണെങ്കിൽ സ്വർഗലോകത്തിലേക്ക് പോകുവാൻ സാധിക്കും. അഥവാ ജയിക്കുകയാണെങ്കിൽ ഇവിടെ ഭൂമിയിലെ ആധിപത്യം നിങ്ങൾക്ക് ലഭിക്കും. അതെന്ത് യോഗം? അത് കർമ്മത്തിന്റെ ഏത് വിഭാഗമാണ്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അറിയാമോ കർമ്മം എന്നുള്ളത്? അത് ഏത് വിഭാഗത്തിൽ പെടുന്നു? അതായത് കർമ്മം ചെയ്യുകയും അതിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക, ഫലേച്ഛയോടുകൂടി കർമ്മം ചെയ്യുക. കാമ്യകർമ്മം. കാമ്യകർമ്മത്തിന്റെ രൂപമാണ് അത്. അതായത് ഫലേച്ഛയോടുകൂടി കർമ്മം ചെയ്യുക. രണ്ടാമത് ഭഗവാൻ പറഞ്ഞത് യുദ്ധത്തിനായിക്കൊണ്ട് മാത്രം ചെയ്യുക. അതിന്റെ ഫലം എന്തായാലും, ജയമായാലും തോൽവിയായാലും അല്ലെങ്കിൽ നല്ലതായാലും ചീത്തയായാലും എന്തായാലും അവരവരുടെ കർമ്മം നമ്മൾ, അതായത് അർജുനനോട് നീ യുദ്ധത്തിന് വേദിക്കൊണ്ടായിക്കൊണ്ട് മാത്രം നിന്റെ കർത്തവ്യം എന്ന് വിചാരിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുക. അത് ഏത് വിഭാഗത്തിൽ പെടുന്നു? കർമ്മത്തിന്റെ നിഷ്കാമകർമ്മം. വളരെ ശരിയായി. നിഷ്കാമ കർമ്മയോഗമാണത്.
ഈ അധ്യായത്തിൽ ഭഗവാൻ അങ്ങനെ നിഷ്കാമ കർമ്മയോഗം ചെയ്യുന്നതിനെ കുറിച്ചാണ് വിശദീകരിക്കുന്നത്. മൂന്നാമത്തെ കർമ്മം എന്നുള്ളത് നമ്മുടെ കർമ്മത്തിന്റെ ഫലത്തെ മുഴുവൻ ആ ജന്മത്തിൽ നമ്മൾ, ആ ജന്മം എന്ന് പറഞ്ഞാൽ ആജീവനാന്തങ്ങളായിട്ട് എത്രമാത്രം ജന്മങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ടോ ആ ജന്മത്തിലെ എല്ലാ കർമ്മത്തിന്റെയും ഫലത്തെ ഇല്ലാതാക്കുവാനുള്ള ഒരു സൂത്രവും കൂടെ ഭഗവാൻ പറഞ്ഞു തന്നു. അങ്ങനെയുള്ള ഒരു കർമ്മത്തെ കുറിച്ചും കൂടെ ഭഗവാൻ പറഞ്ഞു തന്നു. അതേതാണത്? ഭക്തിയോഗം. വെരി ഗുഡ്, ഭക്തിയോഗം. അപ്പോൾ ഹരേ കൃഷ്ണ, ഞാൻ മ്യൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ കർമ്മം ഇങ്ങനെ 3 വിധത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒന്നുകിൽ നമ്മൾ ഫലേച്ഛയോടുകൂടി കർമ്മം ചെയ്യുക. ഫലേച്ഛയോടുകൂടി കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ കർമ്മഫലങ്ങൾ കൂടിക്കൂടി നമ്മിൽ അക്യൂമുലേറ്റ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. കാരണം ഫലേച്ഛയോടുകൂടി കർമ്മം ചെയ്യുന്നതിന് ഉദാഹരണമാണ് നമുക്ക് പുണ്യകർമ്മങ്ങൾ, ജ്ഞാനം, യജ്ഞം, ദാനം മുതലായവ ചെയ്യുക. എന്തിനു വേണ്ടിയിട്ട്? നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് നമ്മുടെ ഒന്നുകിൽ ആയുസ് കൂട്ടുവാൻ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരാതിരിക്കാൻ, സുഖസമൃദ്ധമായിട്ടുള്ള ഒരു ജീവിതം ലഭിക്കുവാൻ, അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാകാനായിട്ട് ചിലർ ചെയ്യും, അല്ലെങ്കിൽ സമ്പത്ത് ലഭിക്കുവാനായിട്ട് ചിലർ ചെയ്യും. ഇതെല്ലാം ചെയ്യുമ്പോൾ അത് പുണ്യകർമ്മമായതുകൊണ്ട് അതിന്റെ ഫലം നമുക്ക് ഉപരിലോകങ്ങളിൽ, അതായത് സ്വർഗലോകങ്ങളിൽ പോയിട്ട് ആ പുണ്യകർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ നമുക്ക് സാധിക്കും, ഇല്ല എന്നില്ല. പക്ഷേ നമുക്ക് തിരിച്ചു വരേണ്ടി വരും. കാരണം കർമ്മത്തിന്റെ ഫലം നമ്മൾ ഇങ്ങനെ അക്യൂമുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ആ കർമ്മത്തിന്റെ ഫലത്തിൽ നിന്ന് നമുക്ക് മോചനമില്ല. കാമ്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആപത്ത് അതാണ്. നമ്മൾ ഈ ഭൂമണ്ഡലത്തിൽ അല്ലെങ്കിൽ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ മുകളിലേക്കും താഴേക്കുമായിട്ട് വന്നും പോയും കൊണ്ടിരിക്കും. നല്ല കർമ്മങ്ങൾ ചെയ്താൽ സ്വർഗലോകത്തിലേക്ക് പ്രവേശിക്കാം, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ പുണ്യകർമ്മം ചെയ്തു ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ആ പുണ്യകർമ്മത്തിന്റെ സമയപരിധി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചു വരേണ്ടി വരും. എന്നാൽ നിഷ്കാമ കർമ്മയോഗമാണെങ്കിൽ എന്താണ് അതിന്റെ പ്രത്യേകത? നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുമ്പോൾ, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിന്റെ ഫലം നമ്മളെ ബാധിക്കുന്നില്ല. ഇപ്പോൾ യജ്ഞവും ദാനവും തപസ്സുമെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ഒരു മനുഷ്യന് പറഞ്ഞിരിക്കുന്നതാണ്. മനുഷ്യനായി ജനിച്ചത് കൊണ്ട് നമ്മൾ ഈ നല്ല കർമ്മങ്ങളെല്ലാം ചെയ്യേണ്ടതാണ്. അപ്പോൾ എന്റെ കർത്തവ്യം എന്ന നിലയിൽ ഞാനത് അനുഷ്ഠിക്കുന്നു. കാരണം നമ്മൾ ഒരുപാട് ധനമുണ്ടെങ്കിൽ നിർധനരായിട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ അഗതി മന്ദിരത്തിലേക്കെല്ലാം നമ്മൾ ദാനങ്ങൾ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതെല്ലാം പുണ്യകർമ്മങ്ങളാണ്. പക്ഷേ ഞാൻ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നു, അതിന്റെ പേര്, പ്രശസ്തി എനിക്ക് വേണം. ഞാൻ ഇത്രയും ലക്ഷം ഞാൻ ഈ അനാഥാലയത്തിന് ഡൊണേറ്റ് ചെയ്തു, അതിന്റെ പേര് ഫ്രണ്ടിൽ തന്നെ എന്റെ പേര് അവിടെ എഴുതി വയ്ക്കണം, ഞാനാണ് ഡൊണേറ്റ് ചെയ്തത് എന്ന്. അങ്ങനെ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയോടുകൂടി നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഫലം നമ്മളെ അനുഭവിക്കേണ്ടി വരും. പക്ഷേ ആസക്തി ഇല്ലാതെ, എന്റെ കയ്യിൽ ഇത്രമാത്രം ധനമുണ്ട്, ഭഗവാൻ തന്നതാണ്, അത് ഇനിയും ഉപകാരപ്പെടുന്നവർക്ക് ഞാൻ ദാനം ചെയ്യുന്നു, അതിന്റെ ക്രെഡിറ്റ് ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് പേര്, പ്രശസ്തി ഒന്നും തന്നെ എനിക്ക് വേണ്ട, ഞാൻ നിഷ്കാമനായിട്ട് അതിൽ നിന്ന് ഒന്നും തന്നെ പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഞാൻ ചെയ്യുന്നത് എന്നുള്ള വിചാരത്തോടുകൂടി, ചിന്തയോടുകൂടി, നല്ല ചിന്തയോടുകൂടി നമ്മൾ ദാനം ചെയ്യുകയാണെങ്കിൽ അതൊരു പുണ്യകർമ്മമാണ്. അതിൽ നിന്ന് നമുക്ക് ഫലമുണ്ടാകും, പുണ്യത്തിന്റെ ഫലം അനുഭവിക്കാൻ സാധിക്കുമെങ്കിലും ഫലം നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾ ദാനം ചെയ്യുമ്പോൾ അത് ആ കർമ്മഫലം നമ്മളെ ബാധിക്കുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഏതൊരു പ്രവൃത്തിയും, നമ്മുടെ പ്രൊഫഷൻ ആയാലും, ഇപ്പോൾ ഒരു ഡോക്ടർ ആണെങ്കിൽ കൂടെ അദ്ദേഹം തന്റെ കർത്തവ്യമാണ്, രോഗികളായിട്ടുള്ളവരെ ശുശ്രൂഷിക്കുന്നത് ഒരു ഡോക്ടറുടെ കർത്തവ്യമാണ്. പക്ഷെ ആ ഡോക്ടർ ഒരിക്കലും അതിന്റെ പ്രതിഫലം പ്രതീക്ഷിക്കാതെ, അതിൽ നിന്ന് തനിക്ക് വരുമാനം വേണമെന്ന് പറഞ്ഞുകൊണ്ട് വളരെയധികം ഫീസ് ഈടാക്കിക്കൊണ്ട് എല്ലാം രോഗികളെ ചികിത്സിക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനെയല്ലാത്ത, താൻ ഇതൊരു സേവനമായിട്ട് എടുത്തുകൊണ്ട് എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു, സമൂഹത്തിന് ചെയ്യേണ്ടുന്ന ഒരു സേവനമാണ് എന്ന് കരുതിക്കൊണ്ട്, എന്റെ കർത്തവ്യം എന്ന് വിചാരിച്ചുകൊണ്ട് ഒരാൾ അങ്ങനെയുള്ള സേവകൾ ചെയ്യുമ്പോൾ അതിന്റെ ഫലം, കർമ്മഫലം അയാളെ ബാധിക്കുന്നില്ല. അതുവഴി എന്താണ് സംഭവിക്കുന്നത്? അങ്ങനെ നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യുമ്പോൾ, കർമ്മഫലം ബാധിക്കാതെ ഇരിക്കുമ്പോൾ ക്രമേണ അയാൾ പരിശുദ്ധനാകുന്നു. പരിശുദ്ധനാകുന്നു എന്ന് പറഞ്ഞാൽ ദേഹം പരിശുദ്ധമാകുന്നതല്ല, പിന്നെയോ ഇന്ദ്രിയങ്ങൾക്ക്. കാരണം ഇന്ദ്രിയങ്ങൾക്ക് അങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള പെരുമയിലോ പ്രശസ്തിയിലോ ധനത്തിലോ ഒന്നിലും താല്പര്യമില്ല എന്ന് വരുമ്പോൾ, തന്റെ കർത്തവ്യമായിട്ട് മാത്രം താൻ കർമ്മങ്ങൾ ചെയ്യുന്നു എന്ന് വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികതയോടുള്ള ആസക്തി കുറഞ്ഞു വരുന്നു. കൂടാതെ
കർമ്മഫലം ബാധിക്കാത്തത് കൊണ്ട് അയാൾ ക്രമേണ പരിശുദ്ധനാകുന്നു. പരിശുദ്ധനാകുക എന്ന് പറഞ്ഞാൽ ആത്മാവിന്റെ അജ്ഞാനം നീങ്ങുന്നു. ആത്മാവ് ദേഹബോധത്തിലാണ് ഉള്ളത്. ഇപ്പോൾ ദേഹബോധത്തിൽ ഇരിക്കുമ്പോൾ ദേഹം ചെയ്യുന്ന പ്രവൃത്തിയുടെ എല്ലാം ഫലം താൻ അനുഭവിക്കുന്നു എന്നുള്ള ചിന്തയാണ്. അങ്ങനെ സുഖവും ദുഃഖവുമായിട്ട് ജീവാത്മാവ് വിചാരിക്കുന്നു ദേഹം അനുഭവിക്കുന്ന എല്ലാ സുഖദുഃഖങ്ങളും മാനാപമാനങ്ങളും ചൂട് തണുപ്പുമെല്ലാം തനിക്ക് ബാധിക്കുന്നു എന്നുള്ള ചിന്തയിലാണ് ജീവാത്മാവിരിക്കുന്നത്. പക്ഷേ ക്രമേണ പരിശുദ്ധമാകുന്നു എന്ന് പറയുമ്പോൾ ആ ദേഹബോധത്തിൽ നിന്ന് നീങ്ങി തന്റെ സ്വരൂപത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് ജീവാത്മാവിന് സാധിക്കും. അതാണ് ജ്ഞാനയോഗം എന്ന് പറയുന്നത്. ജ്ഞാനയോഗത്തിൽ എങ്ങനെയാണോ ഈ ജ്ഞാനം സമ്പാദിച്ച്, അതായത് കർമ്മഫലത്തെ ഇല്ലാതാക്കുന്നത് എങ്ങനെ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്ത് ആത്മപരിശുദ്ധി നേടുകയാണ് ജ്ഞാനയോഗത്തിൽ ചെയ്യുന്നത്. അതിലും ഉത്തമമായിട്ടുള്ളതാണ് ഭക്തിയോഗം. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത് എന്ന് കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു. സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ, സ്വൽപ്പം മാത്രമാണെങ്കിലും നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ട് ഭഗവത് അർപ്പിതമായിട്ട് ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് നമ്മൾ പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ വലിയ ഭയങ്ങളിൽ നിന്ന് പോലും നമ്മളെ മോചിതരാക്കുന്നു. വളരെ വലിയ ഭയം എന്ന് പറഞ്ഞാൽ അടുത്ത നിമിഷം നമുക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം എന്താണ്? നമ്മൾ ഏതേത് ജന്മങ്ങളിൽ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് അടുത്ത നിമിഷം നമുക്ക് നല്ലതാണോ ചീത്തയാണോ വരാൻ പോകുന്നത് എന്ന് അറിഞ്ഞുകൂടാത്തത്. അപ്പോൾ പക്ഷേ ഭഗവത് അർപ്പിതമായിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ മുൻ ജന്മങ്ങളിൽ പോലും എത്രമാത്രം കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ പാപകർമ്മങ്ങൾ, അതിന്റെ എല്ലാം ഫലം ഇല്ലാതാകുന്നു. അതാണ് ഭഗവാൻ പറയുന്നത്. കുറച്ചെങ്കിലും ഭഗവാന് നമ്മുടെ ദൃഷ്ടിയിൽ നമ്മൾ ഒരു പൂവ് മാത്രമേ അർപ്പിച്ചു കാണുകയുള്ളൂ. പക്ഷെ ഭഗവാന്റെ ദൃഷ്ടിയിൽ ആ ഒരു ഭക്തൻ തനിക്ക് ഇത്രമാത്രം സേവകൾ ചെയ്തു എന്നുള്ള ദൃഷ്ടിയിലൂടെയാണ് ഭഗവാൻ നോക്കുന്നത്. അതുവഴി ഭഗവാൻ നമ്മുടെ അനേക ജന്മങ്ങളിലെ പാപകർമ്മ ഫലങ്ങളെ ഇല്ലാതാക്കുന്നു. അപ്പോൾ ഭഗവാന്, വിഷ്ണുവിന്, കൃഷ്ണന് നമ്മൾ എത്രമാത്രം ചെറിയ സേവകൾ ചെയ്താലും അത് ഭഗവാൻ വളരെ വലുതായിട്ട് കാണുന്നു, നമുക്ക് വളരെ വലുതായ പ്രതിഫലം നൽകുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ 3 വിധത്തിലും നമുക്ക് കർമ്മങ്ങൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ അധ്യായത്തിൽ ആത്മജ്ഞാനം നേടുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ പരിശുദ്ധരാകുന്നതിനെ കുറിച്ച്, നമ്മുടെ കർമ്മങ്ങൾ, നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ള സ്വധർമ്മങ്ങൾ, ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ള കർമ്മം, അത് എങ്ങനെ നമ്മുടെ കർത്തവ്യമായിട്ട് അനുഷ്ഠിച്ചുകൊണ്ട് നമുക്ക് പരിശുദ്ധരാകാം, ജ്ഞാനത്തിലേക്ക് കടക്കാം, ആത്മജ്ഞാനത്തിലേക്ക്, ആത്മാവിന്റെ സ്വരൂപത്തിലേക്ക്, ആത്മാവിന് താൻ ആരാണ് എന്നുള്ള അറിവ് ലഭിക്കുന്ന അവസ്ഥയാണ് ആത്മജ്ഞാനം. ആത്മാവ് ഇപ്പോൾ അജ്ഞാനത്തിലാണ്, ദേഹബോധത്തിലാണ്. ഭഗവാനെ വിട്ട്, ആധ്യാത്മിക ലോകം വിട്ട് ജീവാത്മാവ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വന്ന് ഒരു ഭൗതികമായിട്ടുള്ള ശരീരം സ്വീകരിക്കുന്നതോടുകൂടി ആത്മാവ് പൂർണ്ണമായിട്ടും അജ്ഞാനത്തിലാക്കപ്പെടുന്നു. ആത്മാവിനെ അജ്ഞാനത്തിന്റെ ആവരണം മൂടുന്നു. അങ്ങനെ ആത്മാവ് താൻ സ്വീകരിക്കുന്ന ശരീരമാണ് താൻ എന്നുള്ള അവബോധത്തിലേക്ക് മാറ്റപ്പെടുന്നു. തന്റെ സ്വന്തമായിട്ടുള്ള അവബോധം എന്നുള്ളത് ഭഗവത് അംശമായിട്ടുള്ള ജീവാത്മാവാണ് ഞാൻ എന്നുള്ള സത്യമായിട്ടുള്ള ശരിയായിട്ടുള്ള അവബോധമാണ്. അതാണ് പരിശുദ്ധമായിട്ടുള്ള അവബോധം. ആ അവബോധത്തിൽ ജീവാത്മാവിന് ഭഗവാന്റെ സേവയാണ് തന്റെ കർത്തവ്യം എന്നുള്ള ജ്ഞാനമുണ്ട്. പൂർണ്ണമായിട്ടും ആധ്യാത്മികനാണ് ഞാൻ എന്നുള്ള ജ്ഞാനമുണ്ട്. പക്ഷേ ഈ ഭൗതികമായിട്ടുള്ള ശരീരം എന്നുള്ള ഒരു ഉടുപ്പ് വന്ന് വീഴുന്നതോടുകൂടി ജീവാത്മാവ് അവബോധം മാറ്റപ്പെടുന്നു, ഭൗതികമാക്കപ്പെടുന്നു. കൂടാതെ അജ്ഞാനത്തിന്റെ ആവരണം വന്നു വീഴുന്നു. ആ അജ്ഞാനത്തിന്റെ ആവരണത്തിൽ ജീവാത്മാവിന് ഏത് ശരീരമാണ്, പൂച്ചയുടെ ശരീരമാണെങ്കിൽ പൂച്ചയെ പോലെ മാത്രം പ്രവർത്തിക്കാനേ ആ ജീവാത്മാവിന് സാധിക്കുകയുള്ളൂ. അതുപോലെ നായയുടെ ആകട്ടെ, ഒരു പക്ഷിയുടെ ആകട്ടെ, ഏത് ശരീരമാണോ ലഭിച്ചിരിക്കുന്നത് അതേപോലെ മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഒരു മത്സ്യത്തിന്റെ ജീവിതം എന്നുള്ള ജലത്തിനുള്ളിലാണ്. ആ ജലത്തിൽ നിന്ന് പുറത്തേക്കിട്ടാൽ ആ മത്സ്യത്തിന് ജീവിക്കാൻ സാധ്യമല്ല. കാരണം അങ്ങനെ ഒരു ഉടുപ്പാണ് ആ ജീവാത്മാവിന് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ പ്രവർത്തിക്കാൻ മാത്രമേ ആ ജീവാത്മാവിന് സാധ്യമാകുകയുള്ളൂ. അപ്പോൾ മനുഷ്യ ശരീരം ലഭിക്കുന്നത് കൊണ്ട് നമ്മൾ ഇതിനെയെല്ലാം മനസ്സിലാക്കുന്നതാണ് ജ്ഞാനം എന്ന് പറയുന്നത്.
ഈ അറിവ് കരസ്ഥമാക്കുക. അതായത് നമ്മൾ കർമ്മം ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്മുടെ ഉടുപ്പുകൾ മാറ്റപ്പെടുന്നത്. കർമ്മം ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്മൾ ഇവിടെ ബന്ധനത്തിലാക്കപ്പെടുന്നത്. അതുകൊണ്ട് ബന്ധനത്തിലാക്കപ്പെടാത്ത വിധത്തിൽ എങ്ങനെ കർമ്മം ചെയ്യാം അത് മനസ്സിലാക്കുക. അതിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ആ ജ്ഞാനം, ആധ്യാത്മിക ജ്ഞാനം മനസ്സിലാക്കിക്കൊണ്ട്, ആ കർമ്മത്തിന്റെ രഹസ്യം മനസ്സിലാക്കിക്കൊണ്ട് കർമ്മഫലം ഏൽക്കാത്ത വിധത്തിൽ കർമ്മം ചെയ്ത് പരിശുദ്ധരാകുകയാണ് ജ്ഞാനയോഗത്തിൽ ചെയ്യുന്നത്. അങ്ങനെ ഭൗതികതയിൽ നിന്നുള്ള മോചനം സാധ്യമാകുന്നു. മോചനം എന്ന് പറഞ്ഞാൽ ആ ദേഹബോധത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നു ജീവാത്മാവ്. താൻ പരിശുദ്ധനായിട്ടുള്ള ആത്മാവാണ് എന്നുള്ള അറിവിലേക്ക് എത്തുന്നു. അതിനെയാണ് ആത്മജ്ഞാനം ലഭിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ അധ്യായത്തിൽ ഭഗവാൻ അതിനെക്കുറിച്ചാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. എങ്ങനെ കർമ്മം ചെയ്യാം, കർമ്മത്തിന്റെ വിശേഷങ്ങളെ കുറിച്ചെല്ലാം ഭഗവാൻ പറഞ്ഞു തരും. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവമേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ളത് എന്ത് എന്ന് തീർത്ത് പറഞ്ഞു തരൂ എന്ന് അർജുനൻ പറയുകയാണ്. അതായത് കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ എല്ലാ യോഗങ്ങളെയും, 3 യോഗങ്ങളെയും ഒരുമിച്ച് പറഞ്ഞു തരികയും കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നതിനെക്കാട്ടിലും ഉത്തമമാണ് ബുദ്ധിയോഗം എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഫലകാംക്ഷയോടുകൂടി ചെയ്യുന്ന കർമ്മത്തിനേക്കാൾ ഉത്തമമാണ് ബുദ്ധിയോഗം എന്ന് പറയുകയാണെങ്കിൽ അർജുനൻ പറയുന്നത് ബുദ്ധിയോഗം എന്ന് പറഞ്ഞാൽ ഭക്തിയോഗം. അപ്പോൾ അർജുനൻ വിചാരിച്ചു, ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ വീണ്ടും ഭഗവാൻ പറഞ്ഞു, ഇതിനനുസരിച്ച് ഈ ജ്ഞാനം സമ്പാദിച്ചുകൊണ്ട് അതിനനുസരിച്ച് യുദ്ധം ചെയ്യാനും ഭഗവാൻ പറയുകയുണ്ടായി. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് പറഞ്ഞപ്പോൾ അർജുനന് അത് വ്യാമോഹമാകുന്ന അർജുനനെ അത് ശരിയായിട്ട് അർജുനന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് വീണ്ടും അർജുനൻ പറയുകയാണ്, എനിക്ക് ഇപ്പോൾ ഈ അവസരത്തിൽ എനിക്ക് ഏതാണ് ശ്രേയസ്കരമായിട്ടുള്ള കർമ്മം, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അത് എനിക്ക് പറഞ്ഞു തരൂ എന്നാണ് അർജുനന്റെ ചോദ്യം. ശ്രീ ഭഗവാൻ ഉവാച ലോകേസ്മിൻ ദ്വിവിധ നിഷ്ഠ പുരാ പ്രോക്താ മയാ നഘ ജ്ഞാനയോഗേന സാഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ഭഗവാൻ പറഞ്ഞു, തത്വജ്ഞാനപരവും അനുഭവമാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ 2 കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുക എന്ന് ഞാൻ മുൻപ് പറഞ്ഞുവല്ലോ. അപ്പോൾ ഭഗവാൻ പറയുന്നത്, ഈ ലോകത്തിൽ 2 കൂട്ടം ജനങ്ങൾ ആത്മാവിനെ അതിന്റെ സ്വരൂപത്തിലേക്ക്, ആത്മജ്ഞാനത്തിലേക്ക് അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയർത്തുവാൻ വേണ്ടി പരിശ്രമിക്കുന്നവരുണ്ട്. ആരൊക്കെയാണ് 2 കൂട്ടം ജനങ്ങൾ? ഒരു കൂട്ടർ ജ്ഞാനയോഗികൾ അല്ലെങ്കിൽ സാഖ്യയോഗികൾ, ആത്മാവിനെയും ശരീരത്തെയും കുറിച്ച് ശരിയാവണ്ണം പഠിച്ച് ആ ദേഹബോധത്തിൽ നിന്ന് പരിശുദ്ധമായ അവബോധത്തിലേക്ക് ജീവാത്മാവിനെ ഉയർത്തുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന വ്യക്തികളാണ് ജ്ഞാനയോഗികൾ, സാഖ്യയോഗികൾ. മറ്റൊരു കൂട്ടർ ഭക്തിയോഗികളാണ്. ഭക്തിപൂർവം ഭഗവാന്റെ സേവനം അനുഷ്ഠിച്ചുകൊണ്ട് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നവർ. ഇങ്ങനെ 2 കൂട്ടർ ഈ ലോകത്തിൽ കാണുവാൻ സാധിക്കും. പക്ഷേ ഭഗവാൻ പറയുന്നു, ഈ 2 കൂട്ടർ ഉണ്ടെങ്കിലും തെറ്റിദ്ധാരണ പാടില്ല. കർമ്മം ചെയ്യുന്നത് എങ്ങനെ, കർമ്മഫലത്തിൽ നിന്ന് മോചനം നേടുന്നത് എങ്ങനെയുള്ളതിൽ തെറ്റിദ്ധാരണ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ പറഞ്ഞു തരികയാണ്. എങ്ങനെയാണ് കർമ്മഫലത്തിൽ നിന്ന് മോചനം സാധ്യമാകുക? ന കർമ്മണാ മനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോസ്മദേ നച സന്യസന ദേവാ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കേണ്ടത്, കർമ്മം ചെയ്യുന്നതാണ് കർമ്മഫലത്തിൽ നമ്മളെ ബന്ധനത്തിലാക്കുന്നത്. അപ്പോൾ കർമ്മം ചെയ്യാതിരുന്നാലോ? കർമ്മം ചെയ്യാതിരുന്നാൽ കർമ്മഫലത്തിൽ നിന്ന് മോചനം നേടി. കർമ്മം ചെയ്യുന്നത് കൊണ്ടല്ലേ കർമ്മഫലം ബാധിക്കുന്നത്. കർമ്മം ചെയ്യാതിരുന്നാൽ എന്താണ് സംഭവിക്കുക എന്ന് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഭഗവാൻ പറയുന്നു, കർമ്മം ചെയ്യാതിരുന്നാൽ മാത്രം
കർമ്മഫലം ബാധിക്കാതിരിക്കുകയില്ല. അതുകൂടാതെ സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. അപ്പോൾ എന്തിനാണ് ഒരാൾ സന്യാസം സ്വീകരിക്കുന്നത്? ഭൗതികതയിൽ നിന്നുള്ള മോചനത്തിന്, ഭൗതിക പ്രവർത്തികൾ, ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി, അവനവന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മൾ വീടും കുടുംബവുമായിട്ടെല്ലാം ഇരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ സുഖ സൗകര്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. ആ ധനം ഉപയോഗിച്ച് നമ്മുടെ സുഖ സൗകര്യങ്ങൾ നമ്മൾ വർദ്ധിപ്പിക്കുന്നു. അങ്ങനെയെല്ലാം ചെയ്യുന്നതാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ ഭൗതികമായിട്ടുള്ള ലൗകികമായിട്ടുള്ള ഒരു പ്രവൃത്തിയും ചെയ്യുന്നില്ല, ഞാൻ ലൗകിക ജീവിതം തന്നെ വെടിയുകയാണ്, ഞാൻ സന്യാസം സ്വീകരിക്കുകയാണ് എന്ന് വിചാരിച്ചാലും അതും നമ്മളെ പൂർണ്ണതയിലേക്ക് നയിക്കുകയില്ല. വെറുതെ സന്യാസം സ്വീകരിച്ചു അവനവന്റെ കർമ്മത്തെ ഉപേക്ഷിച്ചുകൊണ്ട് അവനവന് ലഭിച്ചിട്ടുള്ള സ്വധർമ്മത്തെ ചെയ്യാതെ, കർമ്മം അനുഷ്ഠിക്കാതെ, പരിശുദ്ധനാകാതെ സന്യാസം സ്വീകരിച്ചാലും അതും ഒരാളെ പൂർണ്ണതയിലേക്ക് എത്തിക്കുകയില്ല എന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് സന്യാസം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഒരാൾ പൂർണ്ണനാകുന്നില്ല? പ്രഭുപാദ ഇവിടെ പറഞ്ഞിരിക്കുന്നു, നമുക്ക് ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കർമ്മം എന്തിനാണ് വിധിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കുവാൻ. അപ്പോൾ ഈ കർമ്മങ്ങൾ, നമ്മൾ ചെയ്യുന്ന ഈ പ്രവർത്തികൾക്കെല്ലാം പ്രതിഫലമുണ്ട് എന്ന് ഭഗവാൻ വെച്ചത് എന്തിനാണ്? അതായത് അത് മനസ്സിലാക്കിക്കൊണ്ട് അവനവന്റെ കർത്തവ്യങ്ങൾ നിറവേറ്റി പരിശുദ്ധനാകണം. ഈ ഭൂമിയിൽ മാത്രം ലഭിക്കുന്ന, മനുഷ്യർക്ക് മാത്രം ലഭിക്കുന്ന ഒരു ഗുണമാണ് അത്. നമുക്ക് നമ്മുടെ അവനവന് ലഭിച്ചിട്ടുള്ള കർത്തവ്യങ്ങൾ പരിശുദ്ധമായിക്കൊണ്ട് നിറവേറ്റിക്കൊണ്ട് നമുക്ക് പരിശുദ്ധരാകുവാൻ, ആത്മാവിനെ പരിശുദ്ധമാക്കുവാൻ സാധിക്കും എന്നുള്ളത്. പക്ഷെ പരിശുദ്ധനാകാതെ ലൗകിക കാര്യങ്ങളെല്ലാം ഞാൻ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നേരിട്ട് നമ്മൾ സന്യാസം സ്വീകരിച്ചാൽ അത് പരിപൂർണതയിലേക്ക് എത്തിക്കുകയില്ല എന്ന് ഭഗവാൻ പറയുന്നു. ഭൗതിക ചിന്താ വ്യഗ്രരായ മനുഷ്യരുടെ ഹൃദയ ശുചീകരണത്തിന് വേണ്ടി വിധിക്കപ്പെട്ടവയാണ് ഈ കർമ്മങ്ങളെല്ലാം. നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ള കർത്തവ്യങ്ങൾ, ഒരു ഭാര്യയ്ക്ക് ഒരു കുടുംബത്തെ നയിക്കുന്നതിന്, ഒരമ്മയായിട്ട്, ഭാര്യയായിട്ട്, മരുമകളായിട്ടെല്ലാം ആ കർത്തവ്യങ്ങൾ ഒരുപാടുണ്ട്. അതെല്ലാം ചെയ്യാതെ ഞാൻ ഈ ചുമതലകളൊന്നും തന്നെ എനിക്ക് ബാധികമല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ കർമ്മം ചെയ്യാതിരുന്നാൽ അതിന്റെ ഫലവും നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഓരോരുത്തരും അവനവന്റെ നിലയിൽ അവനവന് ലഭിച്ചിട്ടുള്ള കർമ്മങ്ങൾ കർത്തവ്യമായിട്ട് അനുഷ്ഠിക്കുക. അതിന്റെ പ്രതിഫലം ഇച്ഛിക്കാതെ അത് നമ്മളെ പരിശുദ്ധരാക്കുന്നു എന്നാണ് പറയുന്നത്. ഈ ശുദ്ധീകരണം കൂടാതെ പെട്ടെന്ന് സന്യാസം സ്വീകരിക്കുന്നവർക്ക് അതിൽ വിജയം വരിക്കുവാൻ സാധ്യമല്ല. എന്താണ് കാര്യം? അവർ പരിശുദ്ധരായിട്ടില്ല, അവരുടെ ഇന്ദ്രിയങ്ങൾ നിയന്ത്രണ വിധേയമായിട്ടില്ല. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കർമ്മം നിഷ്കാമമായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഒരു നിയന്ത്രണം വരുന്നു. അനാവശ്യമായിട്ട് സുഖഭോഗങ്ങളിൽ ഏർപ്പെടാനോ അനാവശ്യമായിട്ട് ധനം സമ്പാദിച്ച് അത് സ്വാർത്ഥതയിൽ നമ്മുടെ പല വിധത്തിലുള്ള സുഖഭോഗങ്ങൾ അനുഭവിക്കാനോ ഉള്ള ഒരു ആസക്തി ആ ഇന്ദ്രിയങ്ങൾക്ക് ഉണ്ടാവുകയില്ല. നിയന്ത്രണ വിധേയമായിട്ട് നമ്മുടെ കർത്തവ്യമായിട്ട് നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ അത് നമ്മളെ അങ്ങനെ പരിശുദ്ധമാക്കുന്നു. ഇന്ദ്രിയങ്ങളും മനസ്സും ഒരു നിയന്ത്രണ വിധേയത്തിലാകുന്നു. അപ്പോൾ അതൊന്നും ചെയ്യാതെ പെട്ടെന്നൊരു ദിവസം ലൗകിക ജീവിതം ഉപേക്ഷിച്ച് സന്യാസിയാകുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളും മനസ്സും നിയന്ത്രണ വിധേയമായിട്ടില്ല. ആ അവസ്ഥയിൽ അദ്ദേഹത്തിന് സന്യാസം എന്നുള്ള ആ ഒരു കർത്തവ്യം പൂർണ്ണമായിട്ട്, സന്യാസത്തിൽ എന്താണ് ചെയ്യുന്നത്? പൂർണ്ണമായിട്ടും തന്റെ ഇന്ദ്രിയങ്ങളും മനസ്സും ശരീരവും എല്ലാം ഉപയോഗിച്ച് ഭഗവാന്റെ സേവകൾ ചെയ്യുകയാണ്. പക്ഷെ ഇദ്ദേഹത്തിന് പുറമേ നിന്ന് നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹം ലൗകിക കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലായിരിക്കാം. പക്ഷെ അകമേ തന്റെ ഇന്ദ്രിയങ്ങളും മനസ്സും കൊണ്ട് ഭൗതിക സുഖഭോഗത്തിന് വേണ്ടി ആഗ്രഹിക്കുകയായിരിക്കും ആ മനുഷ്യൻ. അപ്പോൾ അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, വെറുതെ ഒരാൾ സന്യാസം സ്വീകരിച്ചു എന്നതുകൊണ്ട് അയാൾ പരിപൂർണനാകുന്നില്ല. ഹൃദയശുദ്ധി ഇല്ലാത്ത സന്യാസം കേവലം സാമൂഹ്യ മര്യാദയുടെ ലംഘനമാണ്. മറിച്ച് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിർവഹിക്കാതെ തന്നെ അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിലോ, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം പൂർണ്ണമായിട്ടും പരിശുദ്ധനാകും. അതായത് അവനവന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട്, നമ്മൾ ഗൃഹസ്ഥരാണ്, ഫാമിലിയോടുകൂടി ജീവിക്കുന്നു,
ആ അവസ്ഥയിലും നിഷ്കാമനായിട്ട് കർമ്മം ചെയ്തുകൊണ്ട് അതിനോടൊപ്പം ഭഗവാന്റെ സേവകളും ചെയ്യുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വേഗത്തിൽ തന്നെ പരിശുദ്ധരാകുവാൻ സാധിക്കുമെന്ന് പറയും. അപ്പോൾ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ ഇതിൽ പറഞ്ഞിരിക്കുന്ന 2 കാര്യങ്ങളിൽ ആദ്യത്തെ കാര്യത്തെ കുറിച്ച് വിവരിക്കുകയാണ്. അതായത് കർമ്മം ചെയ്യാതിരുന്നാൽ കർമ്മഫലം ഏൽക്കാതിരിക്കാൻ സാധ്യമല്ല. എന്തുകൊണ്ടാണ്? നഹി കസ്യക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യദേഹവശഃ കർമ്മ സർവ പ്രകൃതി ഗുണൈഹി. കാരണം കർമ്മം ചെയ്യാതിരിക്കുവാൻ ആർക്കും സാധ്യമല്ല എന്ന് ഭഗവാൻ പറയുന്നു. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് ഉളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ സാധ്യമല്ല. കർമ്മം ചെയ്യാതിരിക്കാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഒരു മനുഷ്യനും ആർക്കും തന്നെ സാധ്യമല്ല. മനുഷ്യൻ മാത്രമല്ല, 18ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത് ഈ ആബ്രഹ്മ ഭുവനാൻ ലോകാൻ, ബ്രഹ്മാവിന്റെ ലോകം മുതൽക്ക് താഴെയുള്ള എല്ലാ ലോകങ്ങളിലും എല്ലാവരും ഈ 3 ഗുണങ്ങൾക്ക് വിധേയമായിട്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും സാധ്യമല്ല. സാത്വിക, രാജസിക, താമസിക ഗുണങ്ങളുടെ നിബന്ധനകൾക്ക് വിധേയമായിട്ട് എല്ലാവരും കർമ്മം ചെയ്യാൻ നിർബന്ധിതരാണ്. നമുക്ക് കർമ്മം ചെയ്യാതിരിക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നു ഭഗവാൻ. സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും ഒരു നിമിഷം പോലും നിഷ്ക്രിയമാകാൻ വയ്യാത്തതുമാണ് ആത്മാവ്. ആത്മാവിനാൽ പ്രവർത്തിക്കപ്പെടേണ്ടുന്ന ഒരു ജഡവാഹനമാണ് ശരീരം. അതുകൊണ്ട് കൃഷ്ണാവബോധപരമായ കർമ്മങ്ങൾ നമ്മൾ ചെയ്യാത്ത പക്ഷം ആത്മാവ് മായാശക്തിയാൽ ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളിൽ മുഴുകുന്നു. അപ്പോൾ നമ്മൾ ഭഗവദർപ്പിതമായിട്ട് ഭഗവാന്റെ സേവകൾ ചെയ്യാതെ നമ്മുടെ സ്വന്തം താല്പര്യത്തിന് വിധേയമായിട്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ഭൗതികമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും നമ്മൾ നയിക്കുക. അതുവഴി നമ്മൾ കർമ്മബന്ധനത്തിൽ പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു ഇനി അടുത്ത ശ്ലോകത്തിൽ, അതുകൊണ്ട് കർമ്മം ചെയ്യാതിരിക്കാൻ സാധ്യമല്ല ആർക്കും. അതുകൊണ്ട് കർമ്മം ചെയ്തില്ല എന്ന് വെച്ചിട്ട് ഒരാൾ കർമ്മബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നില്ല. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ സന്യാസിയെ കുറിച്ച് പറയും. സന്യാസം സ്വീകരിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുന്നില്ല. കാരണം കർമ്മേന്ദ്രിയാണി സംയമ്യാസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമോഢാത്മാ മിഥ്യാചാരഃ സ ഉച്യതേ. കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും, അതായത് പുറമേ കാണുമ്പോൾ ആ സന്യാസി കൈകാലുകൾ കൊണ്ട് ഭൗതികമായിട്ടുള്ള ഒരു പ്രവൃത്തിയും ചെയ്യുന്നില്ല. അങ്ങനെ കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിപ്പിച്ചു കൊണ്ടിരിക്കുന്നവൻ, അതായത് മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്. കാരണം അവയ്ക്ക് നിയന്ത്രണം വന്നിട്ടില്ല. അങ്ങനെ വ്യാപരിപ്പിക്കുന്ന ഒരാൾ സ്വയം ഭ്രമിപ്പിക്കുകയാണ്. സ്വയം ഒരു ഭ്രാമിക അവസ്ഥയിലാണ്. അതായത് ഞാൻ സന്യാസിയാണ്, ഞാൻ എല്ലാം ഉപേക്ഷിച്ചു എന്നുള്ള ഒരു ഭ്രമത്തിൽ പെട്ടിരിക്കുകയാണ് അദ്ദേഹം. പക്ഷെ ഇന്ദ്രിയങ്ങളും മനസ്സും ഒന്നും നിയന്ത്രണ വിധേയമായിട്ടില്ല. അത് അങ്ങനെയുള്ള വ്യക്തി കപടനാട്യക്കാരനാണ്. കാരണം നമുക്കറിയാം, സന്യാസ വേഷം സ്വീകരിച്ചുകൊണ്ട് മനുഷ്യരെ വഞ്ചിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ ധനത്തിലും പിന്നെ മറ്റുള്ള വസ്തുക്കളിലെല്ലാം എല്ലാം ആസക്തി ഉള്ളവരായിരിക്കും അവർ. കാരണം അവരുടെ ഇന്ദ്രിയങ്ങളും മനസ്സും നിയന്ത്രണ വിധേയമായിട്ടില്ല. അപ്പോൾ അവനവന്റെ കർമ്മങ്ങൾ ചെയ്ത് പരിശുദ്ധമാകുകയാണ് നമുക്ക് യഥാർത്ഥമായിട്ട് വേണ്ടുന്ന കർത്തവ്യം എന്നാണ് ഭഗവാൻ പറയുന്നത്. യസ്തിന്ദ്രിയാണി മനസാ നിയമ്യാരഭതേർജന കർമ്മേന്ദ്രിയൈഹി കർമ്മയോഗം അസക്തഃ സവിശിഷ്യതേ. അങ്ങനെയുള്ള അവസ്ഥയിൽ ഭഗവാൻ പറയുന്നു, ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ. അദ്ദേഹം ഗൃഹസ്ഥാശ്രമിയായിരിക്കാം, ഫാമിലിയോടുകൂടി താമസിക്കുന്നവനായിരിക്കാം. എങ്കിലും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് ഭൗതികമായ ഒന്നിലും ആസക്തിയില്ലാതെ കൃഷ്ണാവബോധപരമായിട്ട് ഭഗവാന്റെ സേവനങ്ങളും ചെയ്തുകൊണ്ട് അവനവന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള വ്യക്തിയാണ് അത്യുത്തമൻ. അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് തന്നെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുവാൻ സാധിക്കും. അല്ലാതെ കർമ്മത്തെ ഉപേക്ഷിക്കുന്നവനോ അല്ലെങ്കിൽ സന്യാസം സ്വീകരിക്കുന്നവനോ പരിശുദ്ധരായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവര് രണ്ടുപേരും ആ ഒരു പൂർണ്ണതയിലേക്ക് എത്തുകയില്ല എന്ന് പറയുന്നു. നിയതം കുരു കർമ്മത്വം കർമ്മജ്യായോ ഹ്യകർമ്മണഃ
ശരീരയാത്രാപിചതേന പ്രസിദ്ധേത കർമ്മണഃ. അതുകൊണ്ട് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്, നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യുക. നൈഷ്കർമ്മത്തെക്കാൾ, അതായത് കർമ്മം ചെയ്യാതിരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം പോലും നിലനിർത്താൻ ആർക്കും സാധ്യമല്ല. അങ്ങനെ വരികയാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടത്? കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാതിരിക്കാത്ത വിധത്തിൽ, പാപകർമ്മത്തിന്റെ ഫലം എല്ലാം പോകുന്ന വിധത്തിൽ പരിശുദ്ധരാകുവാനായിട്ട് നമ്മൾ എങ്ങനെ കർമ്മം ചെയ്യണം? അതും ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനഃ തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഗഃ സമാചര. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. യജ്ഞാർത്ഥാത് കർമ്മണോ, അതായത് കർമ്മം ചെയ്യുന്നത് യജ്ഞം എന്ന നിലയിൽ. യജ്ഞം എന്ന് പറഞ്ഞാൽ രണ്ടു വിധത്തിൽ നമ്മൾ വിചാരിക്കാം. യജ്ഞം എന്നുള്ളത് ഭഗവാൻ വിഷ്ണുവിന്റെയും നാമമാണ്. അതുകൂടാതെ നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങൾ അതെല്ലാം നമ്മളെ പരിശുദ്ധീകരിക്കുന്നവയാണ്, ആധ്യാത്മിക കർമ്മങ്ങളാണ്. യജ്ഞങ്ങൾ, ഹോമങ്ങളെല്ലാം നമ്മൾ ചെയ്യും, അത് ആധ്യാത്മിക കർമ്മങ്ങളാണ്, അത് നമ്മളെ പരിശുദ്ധീകരിക്കും. അപ്പോൾ ഇവിടെ പറയുന്നത് ഭഗവാൻ വിഷ്ണുവിനെ സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം എന്ന നിലയിലാണ് നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയേയുള്ളൂ. അന്യത്ര ലോകോയം കർമ്മബന്ധനഃ. ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് ലോകോയം കർമ്മബന്ധനഃ, നമ്മളെ കർമ്മബന്ധനത്തിൽ പെടുത്തുന്നു. അതുകൊണ്ട് ഭഗവാൻ പറയുകയാണ്, കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. അപ്പോൾ നമുക്ക് വേണ്ടി ഭഗവാൻ പറഞ്ഞു തരികയാണ്, എങ്ങനെ നിങ്ങൾ കർമ്മങ്ങൾ ചെയ്യണം, എങ്ങനെ കർമ്മം അനുഷ്ഠിക്കണം. അവനവന്റെ കർത്തവ്യമായിട്ട്, ഭഗവത് അർപ്പിതമായിട്ട് കർമ്മങ്ങൾ ചെയ്യൂ. അതുവഴി നമുക്ക് കർമ്മബന്ധനത്തിന്റെ കുടുക്കിൽ നിന്ന് മോചിതരാകുവാൻ സാധിക്കും. ശരീരത്തെ നിലനിർത്തുന്നതിന് പോലും കർമ്മം കൂടിയേ കഴിയൂ എന്നതുകൊണ്ട് ഓരോരുത്തരുടെയും സാമൂഹ്യമായ സ്ഥിതിയും ഗുണവും അനുസരിച്ച് അതാത് കർമ്മങ്ങൾ വിധിക്കപ്പെട്ടിരിക്കുന്നത്. യജ്ഞം എന്നാൽ വിഷ്ണു ഭഗവാൻ അല്ലെങ്കിൽ യാഗാനുഷ്ഠാനം എന്നർത്ഥം. എല്ലാ യജ്ഞാചരണങ്ങളും ശ്രീ വിഷ്ണുവിന്റെ സംതൃപ്തിക്ക് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ യജ്ഞത്തെ യജ്ഞമായിട്ട് തന്നെ കരുതിയാലും, യാഗം, ഹോമം എന്നെല്ലാം നമ്മൾ പറയും, അതെല്ലാം നമ്മൾ ചെയ്യേണ്ടത് ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്, വിഷ്ണുവിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന്. അതുവഴി നമ്മൾ ഭഗവാന്റെ പ്രീതിക്കായിക്കൊണ്ട് എന്നുള്ള ചിന്തയിൽ നമ്മൾ അത് ചെയ്യണം. അല്ലാതെ നമുക്ക് പുണ്യം ലഭിക്കുവാൻ എന്നുള്ള സ്വാർത്ഥതയിൽ അങ്ങനത്തെ യജ്ഞങ്ങളും ചെയ്യാൻ പാടില്ല എന്ന്. വിഷ്ണുപ്രീതിക്ക് വേണ്ടിയാണ് മനുഷ്യൻ കർമ്മം ചെയ്യേണ്ടത്. മറ്റു വിധത്തിലുള്ള ഏത് പ്രവൃത്തിയും ഭൗതിക ലോകത്തിൽ ബന്ധകാരണമായി തീരും. പാപകർമ്മത്തിനും പുണ്യകർമ്മത്തിനുമുണ്ട് പ്രതികരണങ്ങൾ. ഏതു തരം പ്രതികരണവും കർത്താവിനെ ബന്ധനത്തിൽ പെടുത്തുകയും ചെയ്യും. അതിനാൽ കൃഷ്ണ പ്രീതിക്കായിക്കൊണ്ട് അല്ലെങ്കിൽ വിഷ്ണു പ്രീതിക്കായിക്കൊണ്ട് കൃഷ്ണാവബോധത്തോടെ വേണം ഏത് കർമ്മവും നിർവഹിക്കാൻ. അങ്ങനെയാണ് ഈ ശ്ലോകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭഗവാൻ പറഞ്ഞു തരുന്നു എങ്ങനെയാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. ആ യജ്ഞം ചെയ്തുകൊണ്ട് നമ്മൾ എങ്ങനെ പരിശുദ്ധരാക്കുവാൻ സാധിക്കും? യജ്ഞശിഷ്ടാശിനഃ സന്തോ മുച്യന്തേ സർവകിൽബിഷൈഹി ഭുഞ്ചതേ തേ ത്വഖം പാപ യേ പചന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവപാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടു വിധത്തിൽ നമ്മൾ എടുക്കാം. ഒന്ന്, യജ്ഞങ്ങൾ, ഹോമങ്ങൾ അല്ലെങ്കിൽ യാഗങ്ങൾ ചെയ്യുമ്പോൾ അതിൽ നിവേദിക്കുന്നുണ്ട്. ആ ഹോമങ്ങളെല്ലാം ഭഗവാൻ വിഷ്ണുവിന് വേണ്ടിയിട്ട്, ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നു. അപ്പോൾ അതിൽ നിവേദ്യം ഉണ്ടാക്കുന്നുണ്ട് ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട്. ആ നിവേദ്യം പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിക്കുക. ആ പ്രസാദം ഭക്ഷിക്കുന്നത് വഴി നമ്മൾ എല്ലാ പാപകർമ്മങ്ങളിൽ നിന്നും മുക്തരാകുന്നു എന്ന് ഒരു തരത്തിലുള്ള വ്യാഖ്യാനം. മറ്റൊരു തരത്തിലുള്ള വ്യാഖ്യാനം, നമ്മുടെ കർമ്മങ്ങളെല്ലാം യജ്ഞമായിട്ട് നമ്മൾ സങ്കല്പിക്കുക. കാരണം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഇപ്പോൾ കലികാലത്ത് നമുക്ക് ഓരോരുത്തർക്കും ഇതേപോലെ വിപുലമായിട്ടുള്ള യജ്ഞങ്ങളോ യാഗങ്ങളോ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. കാരണം
അതിന് തക്കവണ്ണമുള്ള ദ്രവ്യങ്ങൾ കിട്ടാനില്ല. പണ്ട് കാലത്തെല്ലാം ഓരോരുത്തരും ബ്രാഹ്മണർ എല്ലാവരും അവരവന്റെ വീടുകളിൽ യജ്ഞങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ ഇപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ദ്രവ്യങ്ങൾ കിട്ടാനില്ല. അതിന് വേണ്ടിയിട്ട് ശരിയാവണ്ണം മന്ത്രം ചൊല്ലുന്നവരില്ല. അതിനു വേണ്ടിയിട്ട് ധനം സമ്പാദിക്കാൻ നമുക്ക് സാധ്യമാകുന്നില്ല. അപ്പോൾ അങ്ങനെയെല്ലാമുള്ള അവസ്ഥയിൽ ഇവിടെ യജ്ഞം എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും പ്രവർത്തികൾ, കർമ്മങ്ങൾ, ആ കർമ്മങ്ങളെല്ലാം ഭഗവതർപ്പിതമായിട്ട്, ഭഗവാന് വേണ്ടിയിട്ട് എന്നുള്ള ചിന്തയോടുകൂടി, ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട് എന്നുള്ള ചിന്തയോടുകൂടി ഭഗവതർപ്പിതമായിട്ട് ചെയ്യുമ്പോൾ ആ പ്രവർത്തനങ്ങളെല്ലാം ഭഗവാന് നിവേദിക്കപ്പെട്ട നൈവേദ്യമായിട്ട് മാറുന്നു. അങ്ങനെ എല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ചെയ്യുമ്പോൾ അതിൽ നിന്നുളവാകുന്ന ഫലം എന്നുള്ളത് പ്രസാദമാണ്. അപ്പോൾ അത് നമ്മളെ സർവ്വപാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നു. അല്ലാതെ നമ്മുടെ സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് മാത്രം നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അത് നമ്മളെ പാപ കർമ്മത്തിലേക്കാണ് നമ്മളെ നയിക്കുന്നത് എന്നിവിടെ പറയുകയാണ്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം, ഭഗവാന് നമ്മൾ ഓരോരുത്തരും നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടി നമ്മൾ ആഹാരം ഉണ്ടാക്കുന്നുണ്ട്. ആ ആഹാരം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിക്കുക. അങ്ങനെയാണ് ഓരോ കർമ്മവും നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം, ഭഗവാന്റെ മുന്നിൽ നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ വ്യഞ്ജനങ്ങളും എല്ലാ പദാർത്ഥങ്ങളും ഭഗവാന് വേണ്ടിയിട്ട് പ്രത്യേകം ഒരു തളികയിൽ എടുത്തിട്ട് ഭഗവാൻ ആദ്യം നിവേദിച്ചിട്ട് പിന്നീട് പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിക്കുക. അതുവഴി അതൊരു യജ്ഞമാണ്. ഭഗവാൻ വിഷ്ണുവിനെ പ്രസാദിപ്പിക്കാനുള്ള, സന്തോഷിപ്പിക്കാനുള്ള യജ്ഞം. അതുവഴി ആ പ്രസാദം സ്വീകരിക്കുന്നത് വഴി നമ്മുടെ പാപകർമ്മ ഫലങ്ങളെല്ലാം ഇല്ലാതാകുന്നു. അതുകൂടാതെ 10ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് ഈ ജപയജ്ഞം, യജ്ഞാനാം ജപയജ്ഞോസ്മി എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ജപയജ്ഞം, നാമജപം, ഭഗവാന്റെ തിരുനാമജപം ജപിക്കുന്നതും യജ്ഞമാണ്. ആ യജ്ഞം ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതും ഒരു യജ്ഞമാണ്. നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതും ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്യുന്നതും ഭഗവാന് നിവേദ്യമുണ്ടാക്കിയിട്ട് നിവേദിക്കുന്നതും ഇതെല്ലാം തന്നെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ അത് യജ്ഞമായിട്ട് മാറുന്നു, ഭഗവാനെ സന്തോഷിപ്പിക്കുന്ന പ്രവൃത്തിയായിട്ട് മാറുന്നു. അതുവഴി നമ്മുടെ പാപകർമ്മ ഫലങ്ങളെല്ലാം ഇല്ലാതാകുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എങ്ങനെയാണ് ജീവജാലങ്ങൾ നിലനിൽക്കുന്നത്? അതൊരു സൈക്കിളാണ്, ഒരു സർക്കിൾ മാതിരിയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഭഗവാൻ പറയുകയാണ് ഇവിടെ. അന്നാദ്ഭവന്തി ഭൂതാനി പർജന്യ അതന്ന സംഭവഃ യജ്ഞാദ്ഭവതി പർജന്യോ യജ്ഞഃ കർമ്മസമുദ്ഭവഃ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്ന് ഉണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ജീവജാലങ്ങളെല്ലാം തന്നെ ജീവിക്കുന്നത് ധാന്യത്തിൽ നിന്നാണ്. ആ ധാന്യം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? മഴയിൽ നിന്ന്. ആ മഴ എങ്ങനെ ഉണ്ടാകുന്നു? ദേവന്മാരാൽ നമുക്ക് മഴ ലഭിക്കുന്നു. എങ്ങനെയാണ് ദേവന്മാരാൽ മഴ ലഭിക്കുന്നത്? ദേവന്മാർക്ക് വേണ്ടിയിട്ട് നമ്മൾ യജ്ഞങ്ങളെല്ലാം ചെയ്യുമ്പോൾ ദേവന്മാർ സന്തോഷിച്ചിട്ട് നമുക്ക് മഴ തരുന്നു. അപ്പോൾ ആ യജ്ഞം എങ്ങനെ ഉണ്ടാകുന്നു? നമ്മുടെ കർമ്മത്തിൽ നിന്ന്. അപ്പോൾ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും, ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് ആദ്യത്തെ വേദോപദേശം, വേദങ്ങൾ ഉത്ഭവിക്കുന്നു. ആ വേദം ആദ്യം ഉപദേശിക്കപ്പെട്ടത് ബ്രഹ്മാവിനാണ്. ആ ബ്രഹ്മാവിനാൽ പിന്നീട് അത് എല്ലാവരിലേക്കും പകർന്നു നൽകപ്പെട്ടിരിക്കുന്നു. അപ്പോൾ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? മനുഷ്യന്, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ മനുഷ്യന് സുഖമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കണമെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളത് പ്രധാനമായിട്ട് എന്താണ്? ആഹാരം. ആഹാരം എങ്ങനെ ലഭിക്കുന്നു? മഴയിൽ നിന്ന്. മഴയും വെയിലും യഥാസമയത്ത് കിട്ടുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ധാന്യങ്ങൾ വിളയിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. അല്ലാതെ നമുക്ക് നമ്മുടെ ഉദ്യമം കൊണ്ട് ഒന്നും തന്നെ നടക്കുകയില്ല. ആകാശത്തിൽ നിന്ന് മഴയും വെയിലും കിട്ടിയാൽ മാത്രമേ നമുക്ക് അത് ശരിയാവണ്ണം ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമാകുകയുള്ളൂ. ആ മഴയും വെയിലും എല്ലാം ആരാണ് നമുക്ക് തരുന്നത്? ദേവന്മാർ. അപ്പോൾ ആ ദേവന്മാരെ നമ്മൾ യജ്ഞങ്ങൾ ചെയ്ത് നമ്മുടെ കർമ്മങ്ങൾ യഥാവിധി ചെയ്തിട്ട് ദേവന്മാരെ പൂജിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സൈക്കിളായിട്ട് അത് നടക്കുന്നു. കാരണം നമ്മൾ ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. അത് ദേവന്മാർ തരുന്ന മഴയും വെയിലും കൊണ്ട് നമ്മൾ ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. ആ ധാന്യങ്ങളാൽ നമ്മൾ നിവേദ്യം ഉണ്ടാക്കിയിട്ട് ഭഗവാൻ വിഷ്ണുവിന് യജ്ഞന് അർപ്പിക്കുന്നു. അതുവഴി ദേവന്മാരും സന്തുഷ്ടരാകുന്നു എന്നാണ് പറയുന്നത്.
എന്തുകൊണ്ട് ദേവന്മാർ സന്തുഷ്ടരാകുന്നു? ആരാണ് ദേവന്മാർ? അപ്പോൾ ദേവന്മാർ മനുഷ്യവർഗത്തിന്റെ എല്ലാ അത്യാവശ്യ വിഭവങ്ങളും ഭഗവാന്റെ കിങ്കരന്മാരായ ദേവന്മാരാണ് നൽകുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ദേവന്മാരെല്ലാവരും ഭഗവാന്റെ കിങ്കരന്മാരാണ്, ഭഗവാന്റെ ആജ്ഞാനുവർത്തികളാണ്. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനായിക്കൊണ്ട്, ശരിയാവണ്ണമുള്ള നടത്തിപ്പിനായിക്കൊണ്ട്, അല്ലെങ്കിൽ അതിന്റെ മേൽനോട്ടക്കാരാണ് ദേവന്മാർ. ഈ ഭൗതിക പ്രപഞ്ചം ഭഗവാന്റെ സൃഷ്ടിയാണ്. ആ സൃഷ്ടിയുടെ ശരിയാവണ്ണമുള്ള നടത്തിപ്പിന് ഇത്രമാത്രം ദേവന്മാർ നമുക്ക് ആവശ്യമുണ്ട്. ഇപ്പോൾ ഒരു കമ്പനി ഒരാൾ തുടങ്ങിക്കഴിഞ്ഞാൽ ആ കമ്പനിയുടെ നടത്തിപ്പിനായിക്കൊണ്ട് അയാൾ നേരിട്ട് കമ്പനി നടത്തുകയല്ല. അയാൾ ആ കമ്പനി തുടങ്ങിയ ഒരാൾ മാത്രമായിരിക്കുമോ? ആ കമ്പനിയുടെ ജോലിക്കാരനും എല്ലാം അയാളായിരിക്കുമോ? ഇല്ല. ആ കമ്പനിയുടെ നടത്തിപ്പിനായിക്കൊണ്ട് അയാൾ ഒരുപാട് ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കും. ഇദ്ദേഹം മേൽനോട്ടം വഹിക്കും, അത്രമാത്രം. അതുപോലെ തന്നെ ഈ ഭൗതിക പ്രപഞ്ചം ഭഗവാൻ സൃഷ്ടിച്ചു, വിഷ്ണു സൃഷ്ടിച്ചു. പക്ഷെ അതിന്റെ മേൽനോട്ടത്തിന് ഒരുപാട് ഉള്ള ആൾക്കാരാണ് ഈ ദേവന്മാർ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ദ്രനാകട്ടെ, ചന്ദ്രനാകട്ടെ, സൂര്യനാകട്ടെ, വരുണനാകട്ടെ, വായുവാകട്ടെ, ഇവരെല്ലാവരും ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ മേൽനോട്ടക്കാരാണ്, ഭഗവാന്റെ സഹായികളാണ്. ഈ ഭൗതിക പ്രപഞ്ചം ശരിയാവണ്ണം നടന്നു പോകാനുള്ള സഹായികളാണ് ഈ ദേവന്മാർ. അപ്പോൾ നമ്മളെ എല്ലാവരും കളിയാക്കും, നമുക്ക് എത്ര 33 ദേവന്മാരുണ്ട്, നമുക്ക് എത്രമാത്രം, എവിടെ തിരിഞ്ഞാലും നമുക്ക് ദേവന്മാരാണ് എന്നെല്ലാം നമ്മളെ കളിയാക്കും. പക്ഷെ അങ്ങനെ ആരെങ്കിലും പറയുകയാണെങ്കിൽ നമ്മൾ ശരിയാവണ്ണം ഉത്തരം കൊടുക്കണം. നമ്മൾ അതിന് അറിഞ്ഞിരിക്കണം, മനസ്സിലാക്കിയിരിക്കണം. കാരണം ഈ ഇന്ത്യയുടെ കാര്യം തന്നെ എടുത്താൽ, ഈ ഭാരതത്തിന് ഒരു പ്രസിഡന്റ് ഉണ്ട്, ഒരു പ്രധാനമന്ത്രിയുണ്ട്, അനേകം ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ഉണ്ട്, അവർക്ക് കീഴെ സെക്രട്ടറിമാരുണ്ട്. അതുകൂടാതെ ഓരോ വകുപ്പിലും ഇത്രമാത്രം ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതുകൂടാതെ ഭാരതത്തെ ഇത്രമാത്രം സ്റ്റേറ്റുകളായിട്ട് വിഭജിച്ചിരിക്കുന്നു. ആ ഓരോ സ്റ്റേറ്റിനും ഒരു മുഖ്യമന്ത്രി, മന്ത്രിമാർ. അതുകൂടാതെ ഓരോ സ്റ്റേറ്റിലും ഒരു കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്. എന്തിനു വേണ്ടിയിട്ട്? ഇതെല്ലാം അവിടുത്തെ ജനങ്ങളുടെ, സാധാരണ താഴേക്കിടയിലുള്ള ജനങ്ങളിൽ വരെ എല്ലാ സഹായങ്ങളും, അവരുടെ സുഖ സൗകര്യങ്ങളെ നോക്കുവാൻ വേണ്ടിയിട്ട് ഇത്രമാത്രം ഡിപ്പാർട്ട്മെന്റും ഇത്രമാത്രം ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. അപ്പോൾ നമ്മുടെ ഭൗതിക പ്രപഞ്ചം എന്നുള്ളത് അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉൾക്കൊള്ളുന്ന അനേക കോടി ബ്രഹ്മാണ്ടങ്ങളാണ്. ഓരോ ബ്രഹ്മാണ്ടത്തിലും, നമ്മുടെ ഈ ബ്രഹ്മാണ്ടത്തിലുള്ളത് പോലെ തന്നെ 14 ലോകങ്ങളുണ്ട്, 14 ഗ്രഹങ്ങളുണ്ട്, അവിടെയെല്ലാം ജീവജാലങ്ങളുണ്ട്. അപ്പോൾ അതിനെയെല്ലാം നോക്കി നടത്തുവാനായിട്ട് എത്രമാത്രം ശരിയാവണ്ണം ജനങ്ങൾ, അവിടെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും സമയാസമയത്ത് മഴ, വെയില് ഇതെല്ലാം ലഭിക്കണം, ആഹാരം ലഭിക്കണം. അപ്പോൾ ഇതിനെല്ലാത്തിനും വേണ്ടിയിട്ട് എത്രമാത്രം ഉദ്യോഗസ്ഥന്മാർ വേണ്ടി വരുമെന്ന് നമുക്ക് ആലോചിക്കാം. അപ്പോൾ അതിനാണ് ഈ ദേവന്മാർ. അപ്പോൾ ഈ ദേവന്മാരാലാണ് നമ്മുടെ എല്ലാ ജീവിതം തന്നെ നിലനിൽക്കുന്നത്. നമുക്ക് വേണ്ടുന്നതെല്ലാം പ്രദാനം ചെയ്യുന്നത് ദേവന്മാരാണ്. പക്ഷേ അവർ ഭഗവാന്റെ ഉദ്യോഗസ്ഥരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ എങ്കിലും ആ ദേവന്മാർക്ക് നമ്മൾ തക്കതായ സമയത്ത് അവരെ പൂജിക്കേണ്ടതാണ്, അവരെ ആദരിക്കേണ്ടതാണ്. കാരണം ഭഗവാന്റെ ഉദ്യോഗസ്ഥരാണ് അവർ. അപ്പോൾ അങ്ങനെ ഒരു സൈക്കിളായിട്ട് ഭഗവാനിൽ നിന്ന് ഈ സൃഷ്ടി ഉണ്ടാകുന്നു. ആ സൃഷ്ടിയുടെ സമയത്തോടുകൂടി ഈ സൃഷ്ടിയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഭഗവാൻ ഇങ്ങനെയെല്ലാം ഒരു നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് യജ്ഞങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ ദേവന്മാരെ ആരാധിക്കുന്നു. ആ യജ്ഞങ്ങളിൽ പ്രസാദമായിട്ട്, സന്തുഷ്ടരായിട്ട് ദേവന്മാർ സമയാസമയത്ത് വെയിലും മഴയും എല്ലാം തരുന്നു. അതിൽ നിന്ന് നമ്മൾ ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. ആ ധാന്യം എടുത്ത് നമ്മൾ അത് ഭഗവാന് തിരിച്ച് അർപ്പിക്കുക. ഭഗവാന്, നമ്മൾ വിഷ്ണുവിന് നിവേദ്യം അർപ്പിക്കുന്നതോടുകൂടി അത് ദേവന്മാർക്കും സന്തുഷ്ടരാകുന്നു. കാരണം ദേവന്മാർ ഭഗവാന്റെ പ്രസാദം മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. നമ്മൾ അത് നേരിട്ട് ദേവന്മാർക്ക് സമർപ്പിച്ചാലും അത് ചെന്ന് ചേരുന്നത് ഭഗവാൻ വിഷ്ണുവിനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇതെല്ലാം ചെന്ന് ചേരുന്നത് വിഷ്ണുവിലേക്ക് തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു സൈക്കിളായിട്ട്, ഒരു സർക്കിളായിട്ടാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലാം നടക്കേണ്ടത്. അത് നിന്നു പോകുമ്പോഴാണ് ഇവിടെ അനാവൃഷ്ടി, അതിവൃഷ്ടി, അങ്ങനെയുള്ള പൊരുത്തക്കേടുകളെല്ലാം ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മൾ ആ ഒരു ഭഗവാന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ചുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കേണ്ടതാണ്. പക്ഷെ കലിയുഗത്തിൽ ഇങ്ങനെ യജ്ഞങ്ങളൊന്നും ചെയ്യാൻ സാധ്യമല്ല. സത്യയുഗത്തിൽ ഭഗവാനെ നമ്മൾ സാക്ഷാത്കരിച്ചിരുന്നത് ധ്യാനത്തിലൂടെയായിരുന്നു. ത്രേതായുഗത്തിൽ യജ്ഞങ്ങൾ ചെയ്ത് ഭഗവാനെ പ്രസാദിപ്പിച്ചിരുന്നു.
ദ്വാപരയുഗത്തിൽ വിഗ്രഹാരാധന ചെയ്ത് ഭഗവാനെ പ്രസാദിപ്പിച്ചിരുന്നു. പക്ഷേ കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത് നാമസങ്കീർത്തനം. അപ്പോൾ ആ നാമസങ്കീർത്തനം ഒന്നുകൊണ്ട് മാത്രം നമുക്ക് കലിയുഗത്തിൽ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. കലിർദോഷ നിതേരാജൻ അസ്തി ഏകോ മഹാൻ ഗുണഃ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗ പരം വ്രജേത് എന്ന് ഭാഗവതത്തിൽ കൊടുത്തിരിക്കുന്നു. അതായത് കലിയുഗത്തിൽ ഭഗവാന്റെ തിരുനാമ ജപം ഒന്നുകൊണ്ട് മാത്രം നമുക്ക് ഭഗവാൻ കൃഷ്ണനെ പ്രസാദിപ്പിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് സദാസമയവും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള മന്ത്രമാണ് കലിയുഗത്തിന്റെ മന്ത്രം. ആ മന്ത്രം, മഹാമന്ത്രം ജപിച്ചുകൊണ്ട് നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. അത് ജപയജ്ഞം എന്നാണ് അതിനെ പറയുന്നത്. കലിയുഗത്തിൽ ജപയജ്ഞത്തിനാണ് പ്രാധാന്യമുള്ളത്. അപ്പോൾ ഈ ജപയജ്ഞം നമുക്ക് ഭക്തി പ്രസ്ഥാനത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നത് ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള, ഭക്ത അവതാരമായിട്ടുള്ള ചൈതന്യ മഹാപ്രഭുവാണ്. ചൈതന്യ മഹാപ്രഭു ബംഗാളിൽ അവതരിച്ചിരിക്കുന്നു. അദ്ദേഹം ഒരു ഭക്തനായിട്ട് ഭഗവാന്റെ ആ ഉപദേശങ്ങളെ, ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ തന്ന ഉപദേശങ്ങളെ സ്വന്തം ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നമുക്ക് സാധാരണ ജനങ്ങൾക്ക് എങ്ങനെയാണ് ഭക്തിയോഗം നമ്മൾ അനുഷ്ഠിക്കേണ്ടത് എന്ന് പറഞ്ഞു തന്നു. അപ്പോൾ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന് മുൻപ് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ എന്ന് ഭഗവാന്റെ പഞ്ചതത്വ മന്ത്രം എന്ന് പറയും. ഭഗവാനും അദ്ദേഹത്തിന്റെ കൂട്ടാളികളുടെയും മന്ത്രം. അവരാണ് ഈ ഭക്തി പ്രസ്ഥാനം നമുക്ക് നമ്മുടെ ഇടയിൽ പ്രചരിപ്പിച്ചത്. അവരെ ആദ്യം ജപിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള മഹാമന്ത്രം നമ്മൾ 108 തവണയാണെങ്കിലും മിനിമം ജപിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് കലിയുഗത്തിൽ ഈ നാമജപത്തിനാണ് പ്രാധാന്യമുള്ളത്. അത് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഭാഗവതത്തിൽ ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ ആവിർഭാവത്തെ കുറിച്ചും 11ാമത്തെ സ്കന്ധത്തിൽ പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണവർണം സ്തിഷാ കൃഷ്ണം സംഗോപാങ്കാസ്ത്ര പാർഷദം യജ്ഞൈ സങ്കീർത്തനൈ പ്രായേർ യജന്തിഹി സുമേധസഹ. ആ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു അദ്ദേഹം കൃഷ്ണന്റെ തന്നെ അവതാരമായിട്ട് തന്റെ കൂട്ടാളികളെയും ഒരുമിച്ചുകൊണ്ട് ഈ സങ്കീർത്തന പ്രസ്ഥാനം അദ്ദേഹം അവതരിപ്പിക്കുന്നു. ബുദ്ധിയുള്ളവർ, അതായത് ഈ ആത്മീയ ജ്ഞാനത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവർ ഭഗവാന്റെ ഉപദേശങ്ങളെ സ്വീകരിച്ച് അത് പ്രാവർത്തികമാക്കുന്നു എന്ന് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കലിയുഗത്തിൽ നമുക്ക് വിപുലീകരിച്ചിട്ടുള്ള യജ്ഞങ്ങളും ദാനങ്ങളും ഒന്നും ചെയ്യാനായിട്ട് നമുക്ക് സാധ്യമല്ല. അതിനുവേണ്ടി എളുപ്പത്തിൽ കലിയുഗത്തിലേക്ക് വേണ്ടി ഭഗവാൻ തന്നിരിക്കുന്നതാണ് നമ്മുടെ ആത്മീയ ജ്ഞാനത്തിന് വേണ്ടിയിട്ട്. വെറും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് കൊണ്ട് മാത്രം നമുക്ക് മുക്തി നേടുവാനായിട്ട് സാധിക്കും. ഇവിടെ നിന്നുള്ള മോചനം സാധ്യമാകുന്നു എന്ന്. അപ്പോൾ അങ്ങനെ കർമ്മം ചെയ്യണം എന്ന് ഭഗവാൻ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ കർമ്മം ചെയ്തുകൊണ്ട് എങ്ങനെ ആത്മജ്ഞാനത്തിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കും എന്നാണ് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. തസ്മാദസക്തഃ സതതം കാര്യം കർമ്മ 17ാമത്തെ ശ്ലോകം. യസ്തു ആത്മരതിരേവ സ്യാദാത്മതൃപ്തശ്ച മാനവഃ ആത്മന്യേവ ച സന്തുഷ്ടസ്തസ്യ കാര്യം ന വിദ്യതേ. മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുകയും ആത്മാരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവന് കർത്തവ്യങ്ങളൊന്നുമില്ല. അങ്ങനെ ആത്മജ്ഞാനത്തിനു വേണ്ടി പ്രവർത്തിച്ച് ആ ഒരു നിലയിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ കർമ്മം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം കർമ്മം ചെയ്യുന്നത് നമ്മൾ പരിശുദ്ധരാകുവാൻ വേണ്ടിയിട്ടാണ്. പരിശുദ്ധരായി കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹത്തിന് കർമ്മമൊന്നുമില്ല. അതുകൊണ്ട് തസ്മാദസക്തഃ സതതം കാര്യം കർമ്മസമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പൂരുഷഃ. അതുകൊണ്ട് കർമ്മഫലകാംക്ഷ കൂടാതെ കടമ എന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക. നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിലെത്തിക്കും. അങ്ങനെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു, നമ്മുടെ കടമയാണിത്, എന്റെ കടമയാണ്, ഞാൻ ഇത് ചെയ്തിട്ട് തന്നെ ആകണം. അതിൽ നിന്നുള്ള ഫലം നല്ലതോ ചീത്തയോ എന്തോ ആയിക്കൊള്ളട്ടെ, അത് ഞാൻ നോക്കുന്നില്ല. എന്റെ കടമയായിട്ട് ഈ കർത്തവ്യങ്ങൾ നിറവേറ്റുന്നു എന്നുള്ള ചിന്തയിൽ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അത് നമ്മളെ ആ നിഷ്കാമനായിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾക്ക് പരിശുദ്ധരായി പരമപദം പോകുവാൻ തന്നെ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ കർമ്മം ചെയ്ത് പരിശുദ്ധരായിട്ടുള്ളവരാണ് മുതലായിട്ടുള്ള രാജാക്കന്മാർ. പക്ഷെ എങ്കിലും അവർ ജനങ്ങൾക്ക് മാതൃകയാകുവാൻ വേണ്ടി കർമ്മം ചെയ്തുകൊണ്ടേയിരുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്.
കർമ്മണൈവ ഹി സംസിദ്ധിം ആസ്ഥിത ജനകാദയഃ ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. ജനകൻ മുതലായ രാജാക്കന്മാർ തങ്ങൾക്ക് വിധിച്ച കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ച് പരിപൂർണതയിൽ എത്തിച്ചേർന്നു. അതിനാൽ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായി നീ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ സാമാന്യ ജനങ്ങൾ, അർജുനൻ ഒരു വില്ലാളി വീരനാണ്, രാജകുമാരനാണ്, പ്രസിദ്ധമായ കൗരവ വംശത്തിലെ ഒരു രാജകുമാരനാണ്. അപ്പോൾ സാധാരണ ജനങ്ങൾ ഇങ്ങനെ ശ്രേഷ്ഠന്മാരായിട്ടുള്ളവരെ, സമൂഹത്തിലെ പ്രസിദ്ധരായിട്ടുള്ളവരെ ഫോളോ ചെയ്യുന്നു, അവർ ചെയ്യുന്നതിനെ അനുകരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് ഒരു രാജാവ് തെറ്റായ വഴിക്ക് പോയാൽ പ്രജകളും അതേ വഴി തന്നെ സ്വീകരിക്കും. അതുകൊണ്ട് അർജുനനോട് ഭഗവാൻ പറയുകയാണ്, നീ പോകുന്ന വഴിയെ നിന്റെ സാധാരണ ജനങ്ങൾ അത് ഫോളോ ചെയ്യും. അതുകൊണ്ട് നീയും ജനങ്ങൾക്ക് മാതൃകയാകുവാൻ വേണ്ടിയിട്ട് നല്ല വഴി തന്നെ സ്വീകരിക്കണം, നിന്റെ കർമ്മം ചെയ്യണം. യദ്യദാചരതി ശ്രേഷ്ഠസ്തദേവേതരോ ജനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീടുകളിലും ഇത് ബാധകമാണ്. അച്ഛനമ്മമാർ എന്താണ് ചെയ്യുന്നത്, എന്താണ് സംസാരിക്കുന്നത്, എന്ത് പ്രവൃത്തി ചെയ്യുന്നു എന്ന് നോക്കിയിട്ടാണ് കുട്ടികൾ അതിനെ അനുകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെക്കാൾ ചെറുതായിട്ടുള്ളവർക്ക് മാതൃകയാകുവാൻ വേണ്ടിയിട്ട് ശ്രേഷ്ഠപരമായിട്ട് തന്നെ, ശ്രേഷ്ഠതയോട് കൂടി തന്നെ, മാതൃകാപരമായിട്ട് തന്നെ പ്രവർത്തികൾ ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ നമ്മുടെ കർത്തവ്യമായിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് എല്ലാവർക്കും മാതൃകയാകുന്നു. അത് സമൂഹത്തിലേക്ക് വരുമ്പോൾ സമൂഹത്തിലെ ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് ചെയ്യുന്നു, അത് സമൂഹം മുഴുവൻ അത് ഫോളോ ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാവരും ശ്രേഷ്ഠന്മാരായിട്ടുള്ളവർ, ഒരു ഗുരു തന്റെ ശിഷ്യന്മാർക്ക് മാതൃകാപരമായിട്ടുള്ള ഒരു ജീവിതം നയിച്ച് കാണിച്ചു കൊടുക്കണം. കാരണം അദ്ദേഹത്തെ മറ്റുള്ളവർ അനുകരിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ പറയുന്നു, എനിക്കും കർത്തവ്യങ്ങളൊന്നും ചെയ്യാനില്ല, അദ്ദേഹം സ്വയം ഭഗവാനാണ്, എങ്കിലും ഞാൻ മാതൃക കാട്ടുവാൻ വേണ്ടിയിട്ട് കർത്തവ്യങ്ങൾ ചെയ്യുന്നു. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തമവാപ്തവ്യം വർത്ത ഏവച്ച കർമ്മണി. 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല, എനിക്ക് ഇല്ലാത്തതായോ ആവശ്യമായതായോ ആയി യാതൊന്നുമില്ല, എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? നേരത്തെ പറഞ്ഞതുപോലെ ജനങ്ങൾക്ക് മാതൃകയാകുവാൻ. കാരണം ഭഗവാൻ കർമ്മം ചെയ്തില്ലെങ്കിലും ഭഗവാന് കർമ്മമൊന്നും ചെയ്യാനില്ല. കാരണം അദ്ദേഹം ഭഗവാനാണ്, അദ്ദേഹത്തിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് എല്ലാം നടക്കുന്നു. ഇപ്പോൾ ജരാസന്ധനും ശിശുപാലനും എല്ലാം അദ്ദേഹത്തെ എതിർക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഇച്ഛ മതി അവരെ എല്ലാവരും ഇല്ലാതാക്കുവാൻ. പക്ഷെ ജരാസന്ധൻ 17 തവണ ഭഗവാനെ ആക്രമിച്ചപ്പോഴും അദ്ദേഹം ജരാസന്ധനോട് നേരിട്ട് യുദ്ധം ചെയ്യാൻ പോയി. കാരണം എന്താണ്? അദ്ദേഹം ഒരു യാദവ വംശത്തിൽ ഒരു ക്ഷത്രിയനായിട്ട് ജനിച്ചു. ആ ക്ഷത്രിയൻ അദ്ദേഹത്തിന്റെ കർത്തവ്യം അനുഷ്ഠിച്ചു എന്നാണ് പറയുന്നത്. കാരണം ജനങ്ങൾക്ക് മാതൃകയാകുവാൻ. അല്ലാതെ ഞാൻ ഭഗവാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കുകയല്ല ചെയ്തത്. അദ്ദേഹം ഒരു നല്ല രാജാവായിരുന്നു, ഒരു നല്ല ഭർത്താവായിരുന്നു, കുട്ടികൾക്ക് അച്ഛനായിരുന്നു. എല്ലാ വിധത്തിലും അദ്ദേഹം ഒരു മാതൃകാപരമായിട്ടുള്ള ജീവിതം നയിച്ചു വന്നു. എന്തിനു വേണ്ടിയിട്ട്? മറ്റുള്ളവർക്ക് മാതൃകയാകുവാൻ. ഭാഗവതത്തിൽ വിശദമായിട്ട് അദ്ദേഹത്തിന്റെ ദിനചര്യകളെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു ഗൃഹസ്ഥൻ ഒരു ദിവസം തന്റെ ദിവസത്തെ പോക്കുന്നത്, അതുപോലെ അദ്ദേഹം രാവിലെ വെളുപ്പിനെ എണീച്ച് ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുന്നു, കൂടാതെ സ്വയം ധ്യാനം ചെയ്യുന്നു, പിന്നീട് കുളിച്ച് ഡ്രസ്സുകളെല്ലാം ചെയ്ത് വന്നിട്ട് എല്ലാവർക്കും ദാനങ്ങൾ ചെയ്യുന്നു, പിന്നീട് തന്റെ കർത്തവ്യം അനുഷ്ഠിക്കുവാനായിട്ട് അവിടുത്തെ രാജ്യസഭയിലേക്ക് പോകുന്നു, രാജ്യത്തിന്റെ എല്ലാ ഗതിവിഗതികളെല്ലാം പരിശോധിക്കുന്നു. അദ്ദേഹം ഭഗവാനായിട്ട് കൂടെ ഒരു തന്റെ കർത്തവ്യം അനുഷ്ഠിച്ചു പോന്നു എന്നാണ് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ട്? മറ്റുള്ളവർക്ക് ഒരു മാതൃകയാകുവാൻ. അപ്പോൾ ഇനി അദ്ദേഹം പറയുന്നത്, യദീഹം നവർത്തേയം ജാതു കർമ്മണ്യ തന്ത്രിതഃ മമ വത്മാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. ഭഗവാൻ ഈ കർമ്മങ്ങൾ ശ്രദ്ധയോടുകൂടി ചെയ്യാതിരുന്നെങ്കിൽ സാധാരണ ജനങ്ങൾ അദ്ദേഹത്തിന്റെ മാർഗം പിന്തുടരുമായിരുന്നു. അത് ഒരു അധപ്പതനത്തിന് വഴിതെളിയിക്കുമായിരുന്നു എന്ന് ഭഗവാൻ പറയുന്നു.
ഉച്ചിതേയൂരിമേ ലോകാന കുര്യാം കർമ്മചേതഹം സങ്കരസ്യ ച കർത്താസ്യാം ഉപഹന്യാമി മാ പ്രജാഹ. ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ ഈ ലോകങ്ങളെല്ലാം നാശമടയും, അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ഭഗവാൻ അദ്ദേഹത്തിന്റെ കർത്തവ്യം ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഭഗവാനെ നമ്മൾ അനുകരിക്കാൻ പാടില്ല, അനുസരിക്കണം. ഭഗവാന്റെ ഉപദേശങ്ങളെ നമ്മൾ അനുസരിക്കുക. പക്ഷെ ഭഗവാൻ ചെയ്ത ഭഗവാൻ അദ്ദേഹം ഭഗവാനായിട്ട് അവതരിച്ചത് കൊണ്ട് അനേകം വലിയ വലിയ കാര്യങ്ങൾ ചെയ്തു. അതായത് ഗോവർദ്ധന പർവ്വതം ഉയർത്തി മുതലായിട്ടുള്ള അനേകം കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. അതിനെ ഒന്നും അനുകരിക്കാൻ നമുക്ക് സാധ്യമല്ല. പക്ഷേ ഭഗവാന്റെ ഉപദേശത്തെ നമ്മൾ അനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ അത് നമുക്ക് ശ്രേഷ്ഠമായി തീരുന്നു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഭഗവാൻ അങ്ങനെ അറിവുള്ളവർക്ക് ഉപദേശിക്കുകയാണ്. സക്താകർമ്മണ്യ വിദ്വാംസോ യഥാ കുർവന്തി ഭാരത കുര്യാദ് വിദ്വാം സദാ സക്ത ചികീർഷുർ ലോക സംഗ്രഹം. പക്ഷേ സാധാരണ ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കർമ്മത്തെക്കുറിച്ചുള്ള അറിവൊന്നും ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭക്തന്മാർ, ബുദ്ധിയുള്ളവർ, ഭഗവാന്റെ ഉപദേശങ്ങളെ മനസ്സിലാക്കുന്നവർ അവർ എന്ത് ചെയ്യണം? സാധാരണ ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കുവാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കണം എന്ന് ഭഗവാൻ പറയുകയാണ്. ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മസംഖ്യനാം ജോഷയേത് സർവകർമാണി വിദ്വാൻ യുക്തഃ സമാചരൻ. വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്നും വിലക്കരുത്. ഭക്തിഭാവനയോടെ കൃഷ്ണാവബോധത്തിന്റെ ക്രമേണയുള്ള പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിക്കണം. കാരണം പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. സാധാരണ ജനങ്ങൾ വിചാരിക്കുന്നത് ഓരോ പ്രവൃത്തിയും ഞാനാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഈ പ്രവൃത്തിയുടെ ഫലം എനിക്ക് തന്നെ അനുഭവിക്കണം എന്നാണ്. വാസ്തവത്തിൽ ഈ കർമ്മങ്ങൾ ചെയ്യുന്നത്, നമ്മുടെ ശരീരത്തെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത് പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ്. അവയുടെ വ്യാമോഹത്തിൽ പെട്ടിട്ടാണ് നമ്മൾ ഓരോ കർമ്മവും ചെയ്യുന്നത്. അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ അതാണ് മിഥ്യാഹങ്കാരം കൊണ്ട് നമ്മൾ മോഹിതരായിട്ട് കർമ്മമെല്ലാം ഞാൻ ചെയ്യുന്നു എന്ന് വിചാരിക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ അങ്ങനെയുള്ള സാധാരണ ജനങ്ങളെ നമ്മൾ പെട്ടെന്ന് തന്നെ ഭക്തിയിലേക്ക്, കർമ്മത്തിന്റെ രഹസ്യത്തിലേക്ക് നയിക്കുവാൻ സാധ്യമല്ല. അവർക്ക് മാതൃകയായിട്ട് പെരുമാറിക്കൊണ്ട് അവരെ ഉപദേശത്തിലൂടെ നല്ല വഴിയിലേക്ക് കൊണ്ടുവരണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ വാസ്തവത്തിൽ ഭഗവാൻ ഇവിടെ പറയുന്നത് പ്രകൃതിയുടെ സത്വരജസ്തമോ ഗുണങ്ങളാൽ പ്രേരിതമായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അല്ലാതെ നമ്മുടെ ഒരു പ്രഭാവവും നമ്മുടെ സ്വന്തം ശക്തിയാലല്ല നമ്മൾ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. ഏത് ഗുണമാണോ നമ്മിലുള്ളത് ആ ഗുണത്തിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നു എന്ന് മാത്രം. അത് വിശദമായിട്ട് അടുത്ത അധ്യായങ്ങളിൽ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസാ നിരാശീർ നിർമ്മമോ ഭൂത്വാ യുദ്ധസ്വ വിഗതജ്വരഃ. അതുകൊണ്ട് ഭഗവാൻ പറയുകയാണ്, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അപ്പോൾ ഇത് ഭഗവാൻ അർജുനനു വേണ്ടി മാത്രം പറയുന്നതല്ല, നമ്മളോടും കൂടിയുള്ള ഉപദേശമാണ്. അതായത് കർമ്മങ്ങളെല്ലാം, നമ്മുടെ ഓരോ പ്രവൃത്തിയും ഭഗവാനെ വിചാരിച്ചുകൊണ്ട്, ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട്, ഭഗവാന്റെ സ്മരണയിൽ ചെയ്യുക, ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ചെയ്യുക, ഭഗവാന്റെ പൂർണ്ണ ജ്ഞാനത്തോടു കൂടി ചെയ്യുക. കൂടാതെ അതിന്റെ ഒന്നിന്റെയും ഉടമസ്ഥാവകാശം എനിക്കാണ് എന്നുള്ള ചിന്തയിൽ നമ്മൾ പ്രവർത്തിക്കരുത്. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ ഉപദേശപ്രകാരം നമ്മൾ പ്രവർത്തിച്ചാൽ എന്ത് സംഭവിക്കുന്നു? ഏമേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവാഹ ശ്രദ്ധാവന്തോ നസൂയന്തോ മുച്യന്തേ തേവി കർമ്മഭിഹി. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. ഇല്ലെങ്കിലോ ഏതേതഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാം സ്ഥാൻ വിദ്ധി നഷ്ടാന ചേതസഃ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. കാരണം പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുന്നു. കാരണം ഭഗവാന്റെ ഉപദേശം അനുസരിക്കാതെ നമ്മൾ നമ്മുടെ തന്നിഷ്ടപ്രകാരം
നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായിക്കൊണ്ട് ഫലേച്ഛയോടുകൂടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരുന്നു. നേരെ മറിച്ച് ഭഗവാൻ ഇപ്പോൾ പറഞ്ഞതുപോലെ നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യുകയാണെങ്കിൽ അത് നമ്മളെ ആത്മജ്ഞാനത്തിലേക്ക്, നമ്മുടെ പരിശുദ്ധിയിലേക്ക് നമ്മളെ ഉയർത്തുന്നു. അടുത്തത് അർജുനന്റെ ചോദ്യമാണ്. അർജുന ഉവാച അഥകേന പ്രയുക്തോയം പാപം ചരതി പൂരുഷഃ അനിച്ഛന്നഭിവാഷ്ണേയ ബലാധിവ നിയോജിതഃ. ഏതിനാലാണ് ഒരാൾ തനിക്കിഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഈ 3 ഗുണങ്ങളാണ് നമ്മളെ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അവയുടെ ആ പ്രഭാവത്താലാണ് നമ്മൾ വ്യാമോഹിതരായി ഓരോ വിധത്തിൽ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ പാപകർമ്മം ചെയ്യാനുള്ള കാരണം എന്താണ്? ചിലപ്പോൾ നല്ല സ്വഭാവമുള്ളവരാണെങ്കിൽ കൂടെ ചിലപ്പോൾ ആരോ പ്രേരിപ്പിച്ചതുപോലെ ചിലപ്പോൾ പെട്ടെന്ന് തന്റെ മാനസികാവസ്ഥ മാറി എന്തെങ്കിലും കുറ്റകൃത്യങ്ങളോ പാപകൃത്യങ്ങളോ ചെയ്തു എന്ന് വരാം. അപ്പോൾ അതിന്റെ പുറകിൽ എന്താണ് റീസൺ എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. കഴിഞ്ഞ അധ്യായത്തിലും ഭഗവാൻ പറഞ്ഞു, ധ്യായതേ വിഷയാൻ പുംസഃ സംഗസ്തേഷുപജായതേ സംഗാ സഞ്ജായതേ കാമഃ കാമാത് ക്രോധോഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹഃ സമ്മോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. അങ്ങനെ നമ്മൾ അധപ്പതിച്ചു പോകുന്നു. അതുപോലെ ഭഗവാൻ വീണ്ടും അത് തന്നെയാണ് പറയുന്നത്. നിയന്ത്രണമില്ലാത്ത ഇന്ദ്രിയങ്ങൾ, ആ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളിൽ ആസക്തരാകുമ്പോൾ അതാണ് നമ്മൾ ഇന്ദ്രിയങ്ങൾക്ക് ഒരു നിയന്ത്രണം, ഒരു നിയന്ത്രിതമായ തോതിലുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കണം എന്ന് പറയുന്നത്. അനിയന്ത്രിതമായിട്ട് ധനം സമ്പാദിക്കാനോ അനിയന്ത്രിതമായിട്ട് നമ്മുടെ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി ആസക്തിയോ ഒന്നും തന്നെ നല്ലതല്ല. അത് നമ്മളെ അധപ്പതിപ്പിക്കുന്നു. അപ്പോൾ ഒരു നിയന്ത്രിത ജീവിതം നമ്മൾ നയിക്കേണ്ടതാണ്. ആ ഇന്ദ്രിയങ്ങൾക്ക് നിയന്ത്രണമില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ശ്രീ ഭഗവാൻ ഉവാച കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവഃ മഹാശനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം. അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്ന് ഉളവാകുന്നതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അപ്പോൾ കാമം അല്ലെങ്കിൽ ഭൗതികതയോടുള്ള ആസക്തി, ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള ആസക്തി, അതാണ് ഒരാളെ ഇങ്ങനെ പാപകർമ്മങ്ങൾ ചെയ്യുവാനായിട്ട് പ്രേരിപ്പിക്കുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ആസക്തിയിൽ നമ്മൾ നമ്മളെ തന്നെ മറന്നു പോകുന്നു. നമ്മൾ അതിനു വേണ്ടി അന്യായമായിട്ട് ധനം സമ്പാദിക്കുവാൻ നോക്കുന്നു. അങ്ങനെ നമ്മൾ അജ്ഞാനത്തിലേക്ക് വീണ്ടും വീണ്ടും അധപ്പതിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാമം നമ്മുടെ ജീവാത്മാവിനെ ഒരു അജ്ഞാനത്തിന്റെ ആവരണം ഉണ്ടാക്കിയിരിക്കുന്നു. എങ്ങനെയാണ്? ധൂമേനം പ്രിയതേ വന്യർ യഥാ ദർശോമലേന ച യഥോൽഭേനാവൃതോ ഗർഭസ്തഥാ തേനേതമാവൃതം. പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടിയെ എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. അതായത് വ്യത്യസ്തമായ അളവുകളിൽ നമ്മുടെ യോഗ്യതയ്ക്കനുസരിച്ച് നമ്മൾ എത്രമാത്രം ആത്മീയമായിട്ട് ഉയർന്നിരിക്കുന്നുവോ അതിനനുസരിച്ചാണ് ജീവാത്മാവിനെ ഈ അജ്ഞാനം ആവരണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ സത്വഗുണത്തിലൂടെ ഭഗവാന്റെ ആരാധനകളെല്ലാം ചെയ്തുകൊണ്ട് പരിശുദ്ധരാകുവാൻ ശ്രമിക്കുമ്പോൾ ആ അജ്ഞാനത്തിന്റെ ആവരണം അത്രമാത്രം കഠിനമായിരിക്കുകയില്ല. പക്ഷെ എങ്കിലും വേറൊരാൾ പൂർണ്ണമായിട്ടും തമോ ഗുണത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് ഒരു ലഹരി പദാർത്ഥങ്ങൾക്കെല്ലാം അടിമയായിട്ടിരിക്കുന്ന ഒരാളുടെ ആ ആത്മാവിനെ പൂർണ്ണമായിട്ടും അജ്ഞാനത്തിന്റെ ആവരണം ചെയ്തിരിക്കും. അപ്പോൾ അതിന് ഉദാഹരണം ഇവിടെ പറയുന്നത് പുക തീയിനെ എന്ന പോലെ എന്ന് പറഞ്ഞാൽ പുകയുള്ള ദിക്കിൽ അകത്ത് തീയുണ്ടാകും. ഒരു കാറ്റ് വന്ന് ആ പുകയെ മാറ്റിക്കഴിഞ്ഞാൽ ആ തീ ആളിക്കത്തും. അതുപോലെ മനുഷ്യനിൽ ആ അജ്ഞാനത്തിന്റെ ആവരണം ഉണ്ടെങ്കിൽ തന്നെ ഒരു ഭഗവത് ഭക്തന്റെ പ്രഭാഷണം അല്ലെങ്കിൽ ഒരു ഭഗവത് ഭക്തന്റെ സത്സംഗത്തിലൂടെ ഭഗവാനെ കുറിച്ച് നമ്മൾക്ക് കേൾക്കുവാൻ ഇടവന്നാൽ നമ്മുടെ ഉള്ളിൽ ഭഗവാനെ കുറിച്ച് കൂടുതൽ കേൾക്കുവാനുള്ള ആഗ്രഹം ഉണ്ടാകും. അങ്ങനെ ക്രമേണ ആ അജ്ഞാനത്തിന്റെ ആവരണത്തെ നമുക്ക് ഇല്ലാതാക്കുവാൻ സാധിക്കും. എങ്ങനെയാണോ കാറ്റ് വന്ന് പുക മാറ്റിക്കഴിഞ്ഞാൽ തീ ആളിക്കത്തുന്നത്, അതുപോലെ നമ്മൾ അജ്ഞാനത്തിലാണെങ്കിൽ കൂടെ ഭഗവാന്റെ ഭക്തന്മാരുടെ സത്സംഗം നമ്മുടെ അജ്ഞാനത്തെ നീക്കുവാൻ പ്രാപ്തിയുള്ളതാണ്.
പൊടി കണ്ണാടി എന്ന പോലെ നമ്മൾ പരിശ്രമിച്ചു വേണം കണ്ണാടിയുടെ പൊടിയെ നീക്കിക്കളഞ്ഞാൽ മാത്രമേ നമുക്ക് കണ്ണാടിയിൽ നമ്മുടെ മുഖത്തെ കാണുവാൻ സാധിക്കൂ. അതുപോലെ മൃഗങ്ങളും പക്ഷികളും എല്ലാം അവർ പരിണാമം സിദ്ധിച്ച് മനുഷ്യജന്മത്തിലേക്ക് വന്നാൽ മാത്രമേ അവർക്ക് വീണ്ടും ഈ അജ്ഞാനത്തെ നീക്കിക്കളയുവാൻ സാധിക്കൂ. അവർ മൃഗജന്മത്തിൽ ഉള്ളിടത്തോളം കാലം അവർക്ക് ആ അജ്ഞാനത്തിന്റെ ആവരണം ഉണ്ടായിരിക്കും. അവർക്ക് സ്വയം അത് ഇല്ലാതാക്കുവാൻ സാധ്യമല്ല. പരിശ്രമിച്ച പരിണാമത്തിലൂടെ മനുഷ്യജന്മം ആകണം. അതുപോലെ ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ ഗർഭാശയത്തിനകത്തുള്ള ഭ്രൂണം അതിന് അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അതാണ് വൃക്ഷങ്ങളുടെയും ചെടികളുടെയും എല്ലാം അവസ്ഥ. അവർക്ക് അനങ്ങാൻ പോലും സാധിക്കാതെ എല്ലാ വെയിലും മഴയും എല്ലാം കൊണ്ടുകൊണ്ട് അവർ അങ്ങനെ നിൽക്കുകയാണ്. അതിന് പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത്, കണ്ണാടിയിലെ പൊടി സൂചിപ്പിക്കുന്നത് ആധ്യാത്മിക ചര്യകളാൽ മനസ്സാകുന്ന കണ്ണാടിയെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ്. അതിനുള്ള ഉത്തമമായ ഉപാധി ഭഗവാൻ നാമോച്ചാരണം തന്നെ. പൊടിമൂടിയ കണ്ണാടി പക്ഷി മൃഗാദികളോടും പുകയ്ക്കുള്ളിലെ തീ മനുഷ്യനോടും ഉപമിച്ചിരിക്കുന്നു. എന്നാൽ ഗർഭാശയത്തിൽ ആവൃതമായിരിക്കുന്ന ഭ്രൂണം നിസ്സഹായ അവസ്ഥയെ കാട്ടുന്നു. ഗർഭസ്ഥ ശിശുവിന് ഇളകാൻ പോലും ആകാത്ത നിലയാണ്. അത്തരം ജീവിതം വൃക്ഷങ്ങളുടേതിന് സമമാണ്. വൃക്ഷങ്ങളും ജീവസത്തകളാണ്. അവയ്ക്ക് എങ്ങനെയാണ് ഒരു വൃക്ഷത്തിന്റെ ജീവാത്മാവിന് ഒരു വൃക്ഷത്തിന്റെ നില വരാൻ കാരണം എന്താണ്? അതിയായ കാമപ്രകടനം. ഈ അതിയായ കാമാസക്തി മൂലം അന്യായമായിട്ട് പാപകർമ്മങ്ങൾ ചെയ്തിട്ടാണ് ഒരു വൃക്ഷമായിട്ട് ജനിക്കാനുള്ള ഒരവസ്ഥ ജീവാത്മാവിന് വന്നത് എന്നാണ് ഇവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത്. അതിരറ്റ കാമപ്രകടനം മൂലം അവ മിക്കവാറും പ്രജ്ഞാശൂന്യരായി അങ്ങനെ ഒരവസ്ഥയിൽ അകപ്പെട്ടതാണ്. ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞില്ലേ, സ്മൃതിഭ്രംശാത് ബുദ്ധിനാശാത് പ്രണശ്യതി, പൂർണ്ണമായിട്ടും അധപ്പതിക്കുന്നു. അങ്ങനെ അതിരറ്റ കാമപ്രകടനം മൂലം അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും എന്നാണ് പറയുന്നത്. അപ്പോൾ മനുഷ്യജന്മം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതവസ്ഥയിലേക്ക് വേണമെങ്കിലും തരം താഴാം, അല്ലെങ്കിൽ ഉന്നതമായിട്ടുള്ള ഭഗവാന്റെ ഭക്തനായിട്ടും നമുക്ക് മാറാൻ സാധിക്കും. അപ്പോൾ ചോയ്സ് നമ്മുടേതാണ്. നമുക്ക് അതിനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിട്ടുണ്ട്. ഏത് വഴി തിരഞ്ഞെടുക്കണം അതിനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ ഏതൊക്കെയാണ്? ഇന്ദ്രിയാണി മനോബുദ്ധി രസ്യാധിഷ്ഠാനമുച്യതേ ഏതിർ വിമോഹയത്യേഷാ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. അപ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാകുന്നു. ഇന്ദ്രിയങ്ങൾക്ക് ആ വിഷയങ്ങളെ അനുഭവിക്കണം. പല വിധത്തിലുള്ള നമ്മുടെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇതെല്ലാം ഇന്ദ്രിയങ്ങളാണ്. ജ്ഞാനേന്ദ്രിയങ്ങൾ, ജ്ഞാനം സമ്പാദിക്കാനുള്ള, അറിവ് സമ്പാദിക്കാനുള്ള ഇന്ദ്രിയങ്ങളാണ്. അതുകൂടാതെ കർമ്മേന്ദ്രിയങ്ങൾ 5 കൈ, കാല് മുതലായവ. അപ്പോൾ ഇന്ദ്രിയങ്ങൾക്കെല്ലാം, ഈ 10 ഇന്ദ്രിയങ്ങൾക്കും പല വിധത്തിൽ നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിലെ പല വിഷയങ്ങളെ അനുഭവിക്കണം എന്നുള്ള ആസക്തി ഉണ്ടാകുന്നു. അപ്പോൾ മനസ്സെന്ത് ചെയ്യുന്നു? മനസ്സിലാണ് ചിന്തകൾ ഉണ്ടാകുന്നത്. അതായത് പ്ലാൻ ചെയ്യുന്നത് മനസ്സാണ്. മനസ്സ് ഇന്ദ്രിയങ്ങൾക്ക് ആകർഷണം ഉണ്ടാകുമ്പോൾ, ആസക്തി ഉണ്ടാകുമ്പോൾ അതെങ്ങനെ നടപ്പിലാക്കണം, ശരീരത്തിന് ഇന്ദ്രിയ വിഷയങ്ങളെ എങ്ങനെ അനുഭവിക്കാൻ സാധിക്കും എന്ന് പ്ലാൻ ചെയ്യുന്നത് മനസ്സാണ്. മനസ്സ് ബുദ്ധി ഉപയോഗിച്ച് അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളെല്ലാം ആസൂത്രണം ചെയ്യുന്നു. അപ്പോൾ ഈ കാമം എന്നുള്ളത് നിലനിൽക്കുന്നത് ഇന്ദ്രിയങ്ങളിലും മനസ്സിലും ബുദ്ധിയിലുമാണ്. ഈ 3 കാര്യങ്ങളിലൂടെ ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി ഉപയോഗിച്ച് നമ്മുടെ ഇന്ദ്രിയങ്ങൾ തങ്ങളുടെ വിഷയങ്ങളിൽ, ആസക്തമാകുന്ന വിഷയങ്ങളെ അനുഭവിക്കാനായിട്ട് പ്രയത്നിക്കുന്നു. അങ്ങനെ ശരിയായിട്ടുള്ള ജീവാത്മാവിന്റെ സ്വരൂപമായിട്ടുള്ള യഥാർത്ഥ ജ്ഞാനത്തെ അങ്ങനെ ഈ കാമം ആവരണം ചെയ്ത് ജീവാത്മാവിനെ മോഹിപ്പിക്കുന്നു. അപ്പോൾ ജീവാത്മാവിനാണെങ്കിലോ ദേഹബോധത്തിലാണ്. ദേഹം അനുഭവിക്കുന്നതെല്ലാം ഞാനാണ് അനുഭവിക്കുന്നത് എന്നുള്ള അവസ്ഥയിലാണ്. അപ്പോൾ മനസ്സും ബുദ്ധിയും കൂടി ഇതുപോലെ പ്ലാൻ ചെയ്യുമ്പോൾ ജീവാത്മാവ് താൻ സന്തോഷിക്കുന്നു. താൻ എത്രമാത്രം സന്തോഷിക്കുന്നു. വാസ്തവത്തിൽ ശരീരമാണ് ഇതെല്ലാം അനുഭവിക്കുന്നതും. സുഖമായാലും ദുഃഖമായാലും എല്ലാം അനുഭവിക്കുന്നത് ശരീരമാണ്. പക്ഷെ ജീവാത്മാവ് താനാണ് ഇതെല്ലാം അനുഭവിക്കുന്നത് എന്നുള്ള ദേഹബോധത്തിൽ പൂർണ്ണമായും അജ്ഞാനത്തിലേക്ക് മാറുന്നു.
അപ്പോൾ നിങ്ങൾക്ക് തോന്നാം, എങ്ങനെയാണ് ശരീരം അനുഭവിക്കുമ്പോൾ ജീവാത്മാവ് ആ ഒരവസ്ഥയിലേക്ക് എത്തുന്നത്, താനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് വിചാരിക്കുന്നത്? അപ്പോൾ ഞാൻ പറയും, ഞാനാണ്, ഇതെന്റെ ശരീരമാണ് എന്ന് പറയുമ്പോൾ, ഇത് എന്റെ ശരീരമാണ് എന്ന് പറയുമ്പോൾ, ഞാൻ എന്നുള്ള വ്യക്തി ഈ ശരീരത്തിനും അപ്പുറത്ത് വേറൊരു വ്യക്തിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഞാൻ പറയും ഇത് ഞാനാണ് എന്ന് പറയുമ്പോൾ, എന്റെ ശരീരം എന്ന് എന്തിനു വേണ്ടിയിട്ട് ഞാൻ പറയുന്നു? ഇത് ഞാൻ ശരീരമാണെങ്കിൽ ഞാൻ ശരീരം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്റെ ശരീരം എന്ന് പറയുമ്പോൾ ഒരു ഉടമസ്ഥാവകാശം വന്നിരിക്കുന്നു. അതായത് ഈ ശരീരത്തിന്റെ ഉടമസ്ഥൻ അകത്തുണ്ട്, വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് എന്റെ ശരീരം എന്ന് പറയുന്നത്. ഇപ്പോൾ ഊണ് കഴിക്കുമ്പോൾ ശരീരമാണ് ഊണ് കഴിക്കുന്നത്, പക്ഷെ നമ്മൾ പറയുന്നത് എന്താ? ഞാൻ ഊണ് കഴിച്ചു. അതായത് ശരീരം ഊണ് കഴിച്ചാലും ആ ജീവാത്മാവ് ശരീരബോധത്തിൽ ഇരിക്കുന്നത് കൊണ്ട് ഞാൻ ഊണ് കഴിച്ചു എന്ന് നമ്മൾ പറയുന്നു. പക്ഷെ പറയുമ്പോൾ ഇതെന്റെ ശരീരമാണ്. കുളിക്കുമ്പോഴും ഞാൻ ശരീരമാണ് കുളിക്കുന്നത്, പക്ഷേ ഞാൻ കുളിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അകത്തുള്ള ജീവാത്മാവ് ദേഹബോധത്തിൽ ഈ ശരീരം ചെയ്യുന്നതിന് എല്ലാവുമായിട്ട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് ആ ഒരു വ്യാമോഹ അവസ്ഥയിലേക്കാണ്. ആ വ്യാമോഹ അവസ്ഥയിൽ നിന്ന് നമ്മൾ മോചനം പ്രാപിക്കണം. അതിനു വേണ്ടിയിട്ടാണ് കർമ്മം ചെയ്ത് നമ്മുടെ യഥാർത്ഥത്തിലുള്ള കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ച് നിഷ്കാമനായിട്ട് കർമ്മം ചെയ്തുകൊണ്ട് നമ്മൾ പരിശുദ്ധരാകണം. ആ ദേഹബോധത്തിൽ നിന്ന് ദേഹി പുറത്തേക്ക് വരണം എന്ന് പറയുന്നത്. തസ്മാത്വമിന്ദ്രിയാണ്യാദൗ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാന വിജ്ഞാന നാശനം. അതുകൊണ്ട് ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇന്ദ്രിയങ്ങൾക്ക്, ഇന്ദ്രിയ വിഷയങ്ങളോടുള്ള ആസക്തി ഇല്ലാതാക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നവവിധ ഭക്തിയുത സേവനം. അതായത് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഭഗവാന്റെ സേവകൾ ചെയ്യുക. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ചെവി കൊണ്ട് ഭഗവാനെ കുറിച്ച് കേൾക്കുക. കണ്ണുകൊണ്ട് ഭഗവാനെ കാണാനും ഭഗവാന്റെ ഈ ഇതുപോലെയുള്ള ഭഗവത്ഗീത പോലെയുള്ള ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വായിക്കാനും കണ്ണുപയോഗിക്കുക. മൂക്കുകൊണ്ട് ഭഗവാൻ അർപ്പിച്ച പുഷ്പത്തെ മണക്കുവാൻ, അതിന്റെ സുഗന്ധം മണക്കുവാനായിട്ട് മൂക്ക് ഉപയോഗിക്കുക. നാവുകൊണ്ട് 2 കാര്യങ്ങൾ ചെയ്യാം: ഭഗവാന്റെ നാമോച്ചാരണം, ഭഗവാന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുക. അങ്ങനെയെല്ലാം ചെയ്ത് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ നമുക്ക് സാധിക്കും. ഇന്ദ്രിയങ്ങൾക്ക് ഒരു ഉത്തമമായ രുചി നമ്മൾ കൊടുക്കുക. ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടുള്ള ആസക്തി ഭഗവാനോടുള്ള സേവനങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് മാറ്റുവാൻ സാധിക്കും. ആ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് നമുക്ക് ഇന്ദ്രിയങ്ങളെ പരിശുദ്ധമാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ആദ്യമായി ഇന്ദ്രിയങ്ങളെയാണ് നിയന്ത്രിക്കുന്നത്. ഇന്ദ്രിയങ്ങൾ പൂർണ്ണമായിട്ട് ഭഗവത് സേവനത്തിലേക്ക് ഇറങ്ങുമ്പോൾ മനസ്സും സ്വാഭാവികമായിട്ട് തന്നെ നിയന്ത്രണ വിധേയമാകും. ബുദ്ധി ഉപയോഗിച്ച് മനസ്സ് ഇനി കൂടുതൽ ഭഗവാന്റെ സേവകൾ എങ്ങനെ ചെയ്യാം എന്നാണ് പിന്നീട് നമുക്ക് ഭൗതിക ആസക്തിയെ ഇല്ലാതാക്കുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഇന്ദ്രിയാണി പരാണ്യാഹൂർ ഇന്ദ്രിയേഭ്യഃ പരം മനഃ മനസസ്തു പരാ ബുദ്ധേർ യോ ബുദ്ധേ പരതസ്തു സഹ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. അപ്പോൾ ഇവിടെ ഈ ജീവാത്മാവിനെയും ശരീരത്തെയും ഒരു കുതിര, ഒരു രഥത്തോട് ഉപമിച്ചിരിക്കുന്നു. ആ രഥത്തിൽ ശരീരം ഒരു രഥമാണ്. ആ രഥത്തിൽ സഞ്ചരിക്കുന്ന ആളാണ് ജീവാത്മാവ്. മനസ്സാരാണ്? ഈ കടിഞ്ഞാണാണ് മനസ്സ്. കടിഞ്ഞാണാകുന്ന മനസ്സിനെ ബുദ്ധി ഉപയോഗിച്ച് നിയന്ത്രിക്കണം. ഇന്ദ്രിയങ്ങൾ ആരാണ്? കുതിരകൾ. അപ്പോൾ ബുദ്ധി ഉപയോഗിച്ച് ആ മനസ്സിനെ നമ്മൾ നിയന്ത്രിച്ചില്ല. ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകളെ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ മനസ്സാകുന്ന കടിഞ്ഞാൺ കൊണ്ട് നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നു? കുതിരകളെല്ലാം ഓരോ വഴിക്ക് പോയി കഴിഞ്ഞാൽ, ഇന്ദ്രിയങ്ങൾ പല വിധത്തിൽ ആസക്തിയിൽ ഏർപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സും ബുദ്ധിയും അതേപോലെ നിയന്ത്രണ വിധേയമാകുന്നില്ല. ആ ജീവാത്മാവ് അങ്ങനെ അധോഗതി പ്രാപിക്കുന്നു. വീണ്ടും വീണ്ടും പലവിധ ശരീരങ്ങൾ നേടുവാനായിട്ട് അതിന് ഒരവസരം വരുന്നു. അപ്പോൾ അതില്ലാതാക്കുവാൻ ആത്മാവ് ഈ
ഇവരെക്കാൾ എല്ലാക്കാട്ടിലും ശ്രേഷ്ഠനാണ്. ഇന്ദ്രിയങ്ങളെക്കാട്ടിലും മനസ്സിനെക്കാട്ടിലും ബുദ്ധിയെക്കാട്ടിലും ശ്രേഷ്ഠനാണ് ആത്മാവ്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ആത്മാവ് ഉപയോഗിച്ച് ഏവം ബുദ്ധേ പരം ബുദ്ധ്വ സംസ്തഭ്യാത്മാനമാത്മന ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസതം. അതുകൊണ്ട് ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും മേലെയാണ് താൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ബുദ്ധിയെ നിയന്ത്രിച്ചുകൊണ്ട് ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മീയ ബുദ്ധിയും കൃഷ്ണാവബോധത്തോടു കൂടി പ്രവർത്തിച്ചുകൊണ്ട് ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കുക. മനസ്സിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ പിന്നീട് തീർച്ചയായിട്ടും അദമ്യമായി ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ ആത്മീയ ജീവിതം തിരഞ്ഞെടുത്ത് ബുദ്ധി ഉപയോഗിച്ച് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നമ്മൾ നിയന്ത്രിക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ആ ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകളെ മനസ്സാകുന്ന കടിഞ്ഞാൺ ഉപയോഗിച്ച് നമ്മൾ നിയന്ത്രിക്കണം. എന്തുപയോഗിച്ച്? ബുദ്ധി ഉപയോഗിച്ച്. ആ ബുദ്ധി ഉപയോഗിച്ച് ഭൗതികമായിട്ടുള്ള ജീവിതം നമ്മളെ അധപ്പതനത്തിലേക്ക് നയിക്കുന്നു. ആത്മീയ ജീവിതമാണ് ശ്രേഷ്ഠം. ആത്മീയ ജീവിതം വഴി നമുക്ക് ഈ ഭൗതിക ക്ലേശങ്ങളിൽ ദുരിതങ്ങളിൽ നിന്ന് മോചനം സാധ്യമാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആ ആത്മീയമായിട്ടുള്ള വഴി തിരഞ്ഞെടുക്കണം എന്നാണ് ഭഗവാന്റെ ഉപദേശം. അപ്പോൾ അതിൽ കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം, കർമ്മം ചെയ്ത് പരിശുദ്ധമാകുന്നത് എങ്ങനെ എന്ന് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഇനി നാളത്തെ അധ്യായത്തിൽ ഭഗവാൻ ആ കർമ്മം ചെയ്ത് ആത്മജ്ഞാനം ലഭിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ് എന്ന്